ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രണാം ലൈവ് മാതാജി. ലൈവ് വന്നിട്ടില്ലേ? ആ ലൈവായി മാതാജി. ഓക്കെ. പ്രണാമം മാതാജി. പ്രണാമം എല്ലാവർക്കും. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ശ്രീ ചൈതന്യ മനോവിഷ്ണു സ്ഥാപിതമേന ഭൂതലേ വന്ദേഹം ശ്രീ ഗുരു ശ്രീയുതം താം സജീവം സാ അദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യ ശ്രീ ദീനബന്ധോ ജഗത്പദേ ഗോപേ വൃന്ദാവനേശ്വരി വൃഷഭാനുസ്തേ നമാമി. ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി നമാവും വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഉദയ ശ്രീമതേ ജയപതാക സ്വാമി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഏത് അധ്യായമാണ് പഠിക്കാൻ പോകുന്നത്? 17ാമത്തെ അധ്യായമാണ് അല്ലെ? ഓക്കെ. അപ്പൊ ഇതിനു മുമ്പ് ഈ അധ്യായത്തോടു കൂടി സത്യം പറഞ്ഞാൽ ഭഗവത്ഗീതയുടെ പഠനം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. 18ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഒരു റിവ്യൂ ആണ്. ഇതുവരെ നമ്മൾ പഠിച്ച എല്ലാ അധ്യായങ്ങളുടെയും ഒരു സമ്മറി ആയിട്ടാണ് 18ാമത്തെ അധ്യായം വരുന്നത് കേട്ടോ. ഇവിടെ അപ്പൊ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ദേവാസുര ഭാവങ്ങളാണ് പഠിച്ചത് അല്ലെ? അപ്പൊ അതിൽ എന്താ പറഞ്ഞത്? ദൈവിക പ്രകൃതിയുള്ള ആൾക്കാരുണ്ട്, അസുര പ്രകൃതിയുള്ള ആൾക്കാരുണ്ട് എന്നുള്ള കൺസെപ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നതിന് മുമ്പ് വരയ്ക്കും. പക്ഷെ നമ്മുടെ കലിയുഗത്തിന്റെ പ്രത്യേകത എന്താണ്? കലിയുഗത്തില് ഈ രണ്ട് ഗുണങ്ങളും നമ്മളിൽ തന്നെയാണുള്ളത്. അപ്പൊ ആ അസുരഭാവത്തെ നമ്മൾ തന്നെ ജയിക്കണം അല്ലെ? ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ ജയിച്ചാൽ മതി എന്ന് പറയാം. എന്നാൽ മറ്റേതാണെന്നുണ്ടെങ്കിലോ, ഒരു ഗുണമാണെന്നുണ്ടെങ്കിൽ മറ്റൊരാളിലാണ് മറ്റു ഗുണമുള്ളത്, അതുകൊണ്ട് നമ്മളെ ബാധിക്കുമായിരുന്നില്ല അല്ലെ? സത്വഗുണമുള്ള ഒരാളാണെങ്കിൽ എന്താണ്, ഒരു അസുരഗുണം നമ്മളെ ബാധിക്കുന്നു എന്നുള്ള ടെൻഷൻ അപ്പൊ ഉണ്ടായിരുന്നില്ല അല്ലെ? ഇതിനു മുമ്പത്തെ യുഗങ്ങൾ വരയ്ക്കും. അപ്പൊ എന്താണ് പറഞ്ഞത്? അസുരഗുണമുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. അതിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും എന്താകുന്നു? താഴെ പാതാളത്തിലേക്ക്, നരകങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് പറഞ്ഞു തന്നത് അല്ലെ? അതുപോലെ എന്താ പറഞ്ഞത്? ഇനി വീണ്ടും ഏതാണ് നമ്മുടെ ശത്രുക്കള്? കാമം, ക്രോധം, ലോഭം എന്നുള്ളതാണ് നമ്മുടെ ശത്രുക്കള് എന്ന് പറഞ്ഞു. ആ ശത്രുക്കളെ നമ്മൾ എന്ത് ചെയ്യണം? ജയിക്കണം എന്ന് പറഞ്ഞു അല്ലെ? പിന്നെന്താണ്, നമ്മൾ എങ്ങനെയാണ് താഴെക്കടയിലേക്ക് പോകുന്നത് പറഞ്ഞത്? നമ്മുടെ വൈദിക ശാസ്ത്രങ്ങളിലും പ്രമാണങ്ങളിലും നമ്മൾക്ക് എന്തുണ്ടാവണം? വിശ്വാസം ഉണ്ടാവണം. അതിൽ ചെയ്യാണ്ട് അതിന് നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ 4 കാര്യങ്ങളാണ് പ്രത്യേകിച്ചും പറഞ്ഞത് അല്ലെ? എന്തൊക്കെയാ നമ്മൾക്കറിയാം. എന്താണ്? മാംസാഹാരം കഴിക്കുന്നത്, പിന്നെന്താണ് പറഞ്ഞത്? പിന്നെ ഹരേ കൃഷ്ണ. ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. എന്തൊക്കെ 4 കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്? മദ്യപാനം, മാംസഭക്ഷണം, കളി, പിന്നെ എന്താണ്? മാംസാഹാരം കഴിക്കുന്നത്, അവിഹിത ബന്ധങ്ങൾ, ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളായിട്ടാണ് പറഞ്ഞത്? അസുര ഗുണത്തിന്റെ ലക്ഷണങ്ങളായിട്ടാണ് പറഞ്ഞത്. അപ്പൊ ആ അസുരഗുണം നമ്മളിൽ നിന്ന് പോകണം അല്ലെ? അപ്പൊ അതിന് പ്രധാന കാരണം നമ്മൾ പറഞ്ഞത് എന്താണെന്നുണ്ടെങ്കിൽ, ഈ ഭൂലോകത്തില് വരുന്ന ഓരോരുത്തർക്കും 3 ഗുണങ്ങൾ ഇവിടെ വരുമ്പോൾ, ജനിക്കുമ്പോൾ നമ്മുടെ പൂർവ്വ കർമ്മങ്ങളുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച്, നമ്മളുടെ അതിയായ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഈ 3 ഗുണങ്ങൾ നമ്മളെ ബാധിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. ഈ ജന്മത്തിൽ നമ്മൾ ജനിക്കുമ്പോൾ അത് ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഈ സത്വഗുണം, തമോ ഗുണം, രജോ ഗുണത്തിലുള്ള യജ്ഞമാകട്ടെ, ദാനമാവട്ടെ, ഭക്ഷണക്രമങ്ങളാകട്ടെ, ഇതെല്ലാം എങ്ങനെ ബാധിക്കുന്നു എന്നാണ് ഈ അധ്യായം നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് എന്ത് പറയുന്നത്? ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കുക, അപ്പോഴാണ് എല്ലാവർക്കും കേൾക്കുള്ളൂ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും നിങ്ങൾ ആൻസർ പറയുമ്പോൾ അപ്പൊ മാത്രം അൺമ്യൂട്ട് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് വീണ്ടും മ്യൂട്ട് ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ സ്ഥിരമായിട്ട് നിങ്ങൾ അൺമ്യൂട്ടിൽ ഇരിക്കുമ്പോൾ
ബാക്ക്ഗ്രൗണ്ടിൽ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അതും കൂടി നമ്മൾക്ക് ഡിസ്റ്റർബൻസ് ആയിട്ട് വരും. അതുകൊണ്ടാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ നമുക്ക് രാധാഗോവിന്ദനാണ് കാണിക്കുന്നത്. ശ്ലോകം 1. ഉവാച ഹരേ കൃഷ്ണ. യേ ശാസ്ത്രവിധിമുത്സിജ്യ യജന്തെ ശ്രദ്ധയാ നിദാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാപോ രജസ്തമക. അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ അർജുനന്റെ ഒരു ചോദ്യത്തോട് കൂടിയിട്ടാണ് ഈ അധ്യായം നമുക്ക് തുടങ്ങുന്നത് കേട്ടോ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ നമ്മൾ എന്ന് പറയുന്നത് അമ്പലത്തിൽ നമ്മൾ പോയി തൊഴും അല്ലെ? പക്ഷെ നമ്മളുടെ ഇഷ്ടത്തിനാണോ അവിടെ നമുക്ക് തൊഴാൻ പറ്റുക? ഹരേ കൃഷ്ണ. അവിടെ ചില ചിട്ടകൾ ഉണ്ടാവും ഓരോ പോയാലും ഇല്ലേ? ഏത് നടയിലാണ് നമ്മൾ ആദ്യം തൊഴുന്നത്? അത് കഴിഞ്ഞ് അപ്രദക്ഷിണം ചെയ്യാൻ പാടില്ല, പ്രദക്ഷിണ രൂപത്തിൽ വരണം എന്നൊക്കെ. നമ്മളിപ്പോ വടക്കുന്നാഥന്റെ, തൃശ്ശൂരാണെങ്കിൽ വടക്കുന്നാഥന്റെ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യം ശിവന്റെ പിന്നെ കൃഷ്ണന്റെ അങ്ങനെ മാറി മാറിയൊക്കെ ഉണ്ടാവും അല്ലെ? അങ്ങനെയൊക്കെ നമ്മൾക്ക് കാണാം. ഓരോ അമ്പലത്തിലും ഓരോ ചിട്ടയുണ്ട്. അപ്പൊ ആ ചിട്ടയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ തൊഴാൻ പറ്റുള്ളൂ. അത് ശാസ്ത്രവിധി പ്രകാരം സൃഷ്ടിച്ചിട്ടുള്ളതാണ് ഈ അമ്പലങ്ങളൊക്കെ. ഇതൊന്നും അല്ലാണ്ട് ശാസ്ത്രവിധിക്ക് ഒന്നും പിന്തുടരാതെ നമ്മളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രവാദം അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും അല്ലെ? ഇതായിട്ട് പൂജിക്കുന്ന ആൾക്കാര്, അങ്ങനത്തെ ആൾക്കാർക്ക് അത് സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നത്, അത് ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടതല്ല, നമ്മൾ ഇൻഡ്യൂഷൻ അനുസരിച്ചിട്ടാണ്. അപ്പം ഇത് കളിയായിട്ട് പറയാറുണ്ട്. ഒരു പൊതുസ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ട് ഒരു മരം ഉണ്ടെന്ന് വെച്ചോളൂ, ആ മരത്തിന്റെ താഴെ വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും നമ്മൾ പൂജിച്ചമാര് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുങ്കുമോ ഇതൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ അറിയാണ്ട് തന്നെ നോക്കും, ഒന്ന് തൊഴും. എന്തോ ആണ് ശരിക്കും വെറുതെ കളിക്ക് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയില്ല അല്ലെ? നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു ബോധാണ്. അപ്പൊ ഇതൊന്നും ശാസ്ത്രവിധി അനുസരിച്ചിട്ടല്ല. ഇപ്പൊ നമ്മൾ ഏതൊരു അമ്പലമാണെങ്കിലും അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് അതിന്റെ ഒരു ചിട്ടയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഒന്നില് ഭാഗവത വിധി അനുസരിച്ചിട്ട് അല്ലെങ്കിൽ പഞ്ചാംഗ വിധി അനുസരിച്ചിട്ടാണ് പൂജകൾ ചെയ്യുക. നമ്മൾ ഭാഗവത വിധി പ്രകാരമാണ് നമ്മളുടെ നാട്ടിലുള്ള തന്ത്രവിധി എന്നൊക്കെ പറയും. അതെന്താണ് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ അമ്പലങ്ങളും ഫോളോ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഇസ്കോൺ അമ്പലങ്ങളൊക്കെ എന്ന് പറയുന്നത് പഞ്ചാംഗ വിധിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭക്ഷണം ഇപ്പൊ നമ്മൾ അവിടെയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഒരു പ്രത്യേക രീതിയിൽ ആണ് അല്ലെ? ഒരു പായസം അങ്ങനെയൊക്കെയാണ് ഭഗവാനെ നേദിക്കുക. അതിന് ചിട്ടകളുണ്ട്. അത് ഓരോ അമ്പലത്തിനും മാറും. അപ്പൊ നമ്മൾക്ക് പോയിട്ട് അവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റില്ല അല്ലെ? പക്ഷെ ഇസ്കോൺ എന്നുള്ള ഇതുപോലത്തെ അമ്പലങ്ങളിലൊക്കെ നമ്മൾക്ക് ഓരോ ദിവസവും ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കും. അതും അവര് ഇത് ശാസ്ത്രങ്ങൾ പഠിച്ച് രണ്ടാമത് ഇനീഷ്യേഷൻ എടുത്ത ആൾക്കാരാണ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ കൂടി കുറച്ചും കൂടി എന്താണ് ലീനിയന്റ് ആണ് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിനൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിൽ അവിടെ നീതിക്കാം എന്നുള്ളതാണ്. നമ്മൾ പാകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ ഇപ്പൊ ഒരു ഗുലാബ് ജാമുൻ നമ്മൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു കേസരി ഉണ്ടാക്കി, അതുപോലെ നമ്മൾ റൈസ്, നമ്മൾ ചോറ്, അത് നമ്മൾ അതിന് ഉണ്ടാക്കുന്ന കൂട്ടാൻ, അതെല്ലാം നമ്മൾ ഭഗവാന് വയ്ക്കും. അത് സാത്വികമായിരിക്കണം മാത്രം. ഉള്ളി വെളുത്തുള്ളി ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നമ്മൾക്ക് നമ്മളുടെ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന പോലെ, നമ്മുടെ അച്ഛനും അമ്മയ്ക്ക് കൊടുക്കുന്ന പോലെ ആ ഭാവത്തോടു കൂടി ഭക്ഷണം നമുക്ക് ഭഗവാന് കൊടുക്കാനായിട്ട് സാധിക്കും പഞ്ചാംഗ വിധിയിൽ. അപ്പൊ അങ്ങനെ ഇതൊക്കെ ശാസ്ത്രവിധി ഫോളോ ചെയ്യുന്നതാണ്. എന്നാൽ ഇതൊന്നും ഫോളോ ചെയ്യാണ്ട് സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ് എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. സത്വ രജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത് എന്നതാണ് ക്വസ്റ്റ്യൻ. പിന്നെ ഉത്തരം എന്താ പറയണേ നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച ത്രിവിധാ ഭവതി ശ്രദ്ധ ദേഹിനാം സ്വഭാവജ സാത്വികീ രാജസീ ചൈവ താമസീ ചേതി താം ശൃണു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതേപ്പറ്റി കേൾക്കൂ. അപ്പൊ എന്തിന് അനുസരിച്ചിട്ടാണെന്ന് നോക്കൂ. എന്തിനനുസരിച്ചിട്ടെന്നാ പറയുന്നത്? പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ചത്. പൂർവാർജിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഹരേ കൃഷ്ണ. എന്താ അർത്ഥമാക്കുന്നത്? പൂർവികമായുള്ള പൂർവികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ ജന്മങ്ങളിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളതാണ് എന്നാണ് അത് ഉദ്ദേശിക്കുന്നത് ഇവിടെ. അപ്പോൾ അത് നമ്മൾക്ക് ഈ പ്രകൃതി ഗുണങ്ങൾ നമ്മൾക്ക് വരുന്നത് എവിടെ നിന്നാണ്? മുൻ ജന്മങ്ങളിൽ നിന്നാണെന്നാണ് പറയുന്നത്. ഏത് ഗുണത്തിലാണ് നമ്മൾ ഉള്ളത് എന്നുള്ള തീരുമാനിക്കുന്നത് നമ്മുടെ മുൻപിലത്തെ ജന്മങ്ങളാണ്, ആ ജന്മത്തിലെ പ്രവൃത്തികളാണ്. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ നമ്മൾ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ദുഃഖങ്ങൾ വരുന്നു എന്ന് നമ്മൾക്ക് തോന്നാറുണ്ട്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അത്രയും നല്ലൊരു ജീവിതമാണ്, എല്ലാവരും ഞാൻ സഹായിച്ചിട്ടേ ഉള്ളൂ, എല്ലാവരോടും ഞാൻ നന്നായിട്ടാണ് പെരുമാറിയിട്ടുള്ളൂ, എന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളൊരു ചോദ്യം നമ്മുടെ ഉള്ളിൽ വരാറുണ്ട്. അതിന് ഉത്തരാണ് ഇവിടെ പറയുന്നത്. എന്താണ്? നമ്മൾക്ക് ഈ ജന്മത്തിലെ ഇതിനനുസരിച്ചല്ല നമ്മൾക്ക് ഇപ്പോഴത്തെ ദുഃഖങ്ങളോ സുഖങ്ങളോ ഒക്കെ ലഭിക്കുന്നത്. ഏതിന്റെ ബേസിലാണ്?
ഇതിന് മുമ്പത്തെ കർമ്മഫലങ്ങൾ നല്ല ഫലങ്ങളാണ് നമ്മൾ ചെയ്തത്, പുണ്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കാര്യങ്ങൾ നടക്കും, നമ്മൾ നല്ല ലെവലിലിരിക്കും, നമുക്ക് നല്ല സൗന്ദര്യം ഉണ്ടാകും, നമ്മൾക്ക് നല്ല ജ്ഞാനം ഉണ്ടാകും, നമ്മുടെ സൊസൈറ്റിയിൽ നല്ല ഒരു ധനാഢ്യന്റെ കുടുംബത്തിൽ ജനിക്കും. ഇതെല്ലാം നമ്മുടെ പൂർവ്വ പുണ്യങ്ങൾ നമുക്ക് തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ പൂർവ്വ പാപങ്ങൾ നമുക്ക് തരുന്നതാണ് ദുഃഖവും രോഗവും എല്ലാം. നമ്മൾക്ക് കണ്ണ് ശരിക്ക് കാണുന്നില്ല, കാത് ശരിക്ക് കേൾക്കുന്നില്ല, അങ്ങനെ പല ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ടാവും അല്ലെ. ഇതെല്ലാം വരുന്നത് അവരുടെ പൂർവ്വ പാപങ്ങൾ കൊണ്ട് വരുന്നതാണ്. ഇത് രണ്ടും നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് നമ്മളുടെ ഈ ജന്മത്തിലെ ഗുണങ്ങൾ നമുക്ക് വരുന്നത്. സത്വഗുണമാണോ രജോ ഗുണത്തിലാണോ തമോ ഗുണത്തിലാണോ നമ്മളുള്ളത് എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. അപ്പൊ മനസ്സിലായില്ലേ ഇതെങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഇതേ പറ്റി കേൾക്കൂ. ശ്ലോകം 3. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്ധ സ ഏവ സഹ. ഇവിടെ എന്താ പറയുന്നത്? വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിന് അനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിക്കും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്ക് അനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇവിടെ ഇതും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നമ്മള് ഏതെങ്കിലും ഒരു വീട്ടിൽ ജനിച്ചു, ആ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും ഏത് ആരാധനക്രമങ്ങളാണോ ഫോളോ ചെയ്യുന്നത് അത് തന്നെയല്ലേ നമ്മൾ ഫോളോ ചെയ്യുക, അല്ലേ? അതെ. ഹരേ കൃഷ്ണ. അതാ നമ്മളെ എന്താ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതാണ് ചെയ്യുക, അല്ലെ? അപ്പൊ നമ്മളിപ്പോ ഒരു ബ്രാഹ്മണനായിട്ടാണ് ജനിച്ചെന്നുണ്ടെങ്കിൽ അവിടുത്തെ വേദവിധി പ്രകാരം അവർക്ക് ഒരു പൂണൂൽ കർമ്മമൊക്കെ ഉണ്ടാവും. അതിനനുസരിച്ചുള്ള ചിട്ടകൾ അനുസരിച്ച് അവർ വേദമന്ത്രങ്ങൾ പഠിക്കുന്നു, അങ്ങനെയാണ് ഉണ്ടാവുക. ഇനി അതല്ല, ഇനി ഒരു വൈശ്യനാണെങ്കിലോ അവരുടെ കുടുംബത്തിൽ എങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത് എന്നുള്ളതിനനുസരിച്ചിരിക്കും. ഒരു ശൂദ്രനാണെങ്കിൽ ആ ലെവലിനനുസരിച്ചാണ് ഉണ്ടാവുക, അല്ലെ? ഇനി ഏറ്റവും താഴ്ന്ന ഒരു ഇതിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അവർ ഈ ആടിനെയൊക്കെ വെട്ടിയിട്ടുള്ള പൂജകളൊക്കെ നമ്മൾ ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഏത് കുലത്തിലാണോ നമ്മൾ ജനിച്ചത് അവരുടെ വിശ്വാസം എന്താണോ ആ വിശ്വാസത്തിനനുസരിച്ചുള്ളതാണ് ഓരോരുത്തർക്കും വരുന്നത്, അല്ലെ? അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഈ വിശ്വാസം നമ്മൾക്ക് എവിടെ നിന്ന് വരുന്നു? നമ്മളുടെ പൂർവികരിൽ നിന്ന് വരുന്നതാണ്, അല്ലെ? കാരണം നമ്മളുടെ ഏത് ഗുണങ്ങളാണോ അതിനനുസരിച്ചുള്ള ഒരു ഫാമിലിയിലാണ് നമ്മൾ ജനിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾക്ക് ലഭിക്കുന്നത് ഒരു ശൂദ്രന്റെ കുടുംബമാണെന്നുണ്ടെങ്കിൽ ശൂദ്ര ഗുണങ്ങൾ നമ്മൾക്ക് ഉള്ളത് കൊണ്ടാണ്. ഒരു ജന്മത്തിൽ നമ്മൾ ആർജിച്ചിട്ടുള്ളത് അതാണ് എന്ന് മനസ്സിലാക്കണം. ഈ സമയത്ത് ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തുകൊണ്ടാണ് അതിലേക്ക് വന്നിട്ടുള്ളത്? അവര് അത്രയും പുണ്യങ്ങൾ ചെയ്ത് ആ ഗുണങ്ങൾ സമ്പാദിച്ചത് കാരണമാണെന്ന് മനസ്സിലാക്കണം. പക്ഷെ ഇപ്പോ ഈ കലിയുഗത്തിൽ വന്നിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഒരേ പോലത്തെ പണികളാണ്. ഒരേ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും ജോലി എടുക്കുന്നുണ്ട്. മറ്റുള്ളവർ താഴെ ജോലി ചെയ്യുന്ന ആൾക്കാർ മുഴുവൻ ശൂദ്രരാണെന്നാണ് പൊതുവെ പറയുക. ഇപ്പൊ നമ്മൾ എന്താ ഒരു IT കമ്പനിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ബ്രാഹ്മിൻസ് ജോലി ചെയ്യുന്നില്ലേ, വൈശ്യർ ജോലി ചെയ്യുന്നില്ലേ, ക്ഷത്രിയർ ജോലി ചെയ്യുന്നില്ലേ, ശൂദ്രർ ജോലി ചെയ്യുന്നില്ലേ? എല്ലാവരും ജോലി ചെയ്യുന്നവരാണ്, അല്ലെ? അപ്പൊ അവിടെ നമ്മൾക്ക് ഈ കലിയുഗത്തെ വെച്ച് കഴിഞ്ഞിട്ട് ഈ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ ഗുണത്തിനും കർമ്മത്തിനും അനുസരിച്ച് മാത്രമാണ് അവർ ഇന്ന ഇതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. ഇനി യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണം ശാന്യേ യജന്തേ താമസാ ജന. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ സാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്പലങ്ങളൊക്കെ, അത് നമ്മൾ സാധാരണ സാത്വിക ഗുണമുള്ള ആൾക്കാരാണ് അമ്പലങ്ങളിൽ പോകുന്നത്. ഇപ്പൊ ഗണപതിയുടെയോ ദേവിയുടെയോ ശിവന്റെയോ മഹാദേവന്റെയോ ഒക്കെ അമ്പലത്തിൽ നമ്മൾ പോകുന്നുണ്ടല്ലോ, സുബ്രഹ്മണ്യന്റെയോ അയ്യപ്പന്റെയോ ഒക്കെ അമ്പലത്തിൽ പോകുന്നത്. ഇത്തരം ആരാധനാക്രമം ഫോളോ ചെയ്യുന്ന ആൾക്കാർ ആരാണ്? സാത്വികരാണ്. രാജസ സ്വഭാവികളോ? അസുരന്മാരെ. ഈ രാജസ സ്വഭാവികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും നമ്മൾക്ക് അധികം രജോ ഗുണമാണുള്ളത്. എന്നിട്ട് ഇവിടെ എന്താ പറയുന്നത്? അസുരന്മാരെ ആരാധിക്കുന്നു എന്ന് പറയുന്നത്. അസുരന്മാരെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം രാജസ സ്വഭാവികൾ തന്നെ ഓവറായിട്ട് പണം വേണം, എന്തായാലും എനിക്ക് പണം കിട്ടിയേ തീരൂ എന്നുള്ള ആ ഒരു ആഗ്രഹമൊക്കെ വരുന്ന ആൾക്കാര് ചിലപ്പോ എന്ത് ചെയ്യാറുണ്ട്? മറ്റുള്ള ആൾക്കാരെ ഇപ്പൊ എന്താണ് അതിനൊരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ വെച്ച് പൂജിക്കുക എന്നുള്ളതിനേക്കാളും കൂടുതൽ നമ്മൾ ഫോളോ ചെയ്യുക, അവരുടെ പിന്നാലെ നടക്കാന്ന് പറയും. അത്രയും പൈസയുള്ള ആൾക്കാരെ പിന്നാലെ നടന്നുകൊണ്ട് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിച്ചുകൊണ്ട് അപ്പൊ അവരൊക്കെ അവർക്ക് ഇപ്പൊ പൊളിറ്റീഷ്യൻസിന്റെ ഒക്കെ നോക്കൂ, നല്ല ഹൈ ലെവലുള്ള ആൾക്കാരാണെങ്കിൽ അവർ പിന്നാലെ ഒരുപാട് ആൾക്കാരുണ്ടാവും, ഫോളോവേഴ്സ് ഉണ്ടാവും. അതെന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ കാര്യങ്ങൾ നടക്കാനായിട്ട്. ഏറ്റവും നല്ല ഒരു പോസ്റ്റ് നമ്മൾക്ക് ജോലി കിട്ടണം എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അവരൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് വേറെ രാഷ്ട്രീയ സ്വാധീനമുള്ള ആൾക്കാരെ പിടിച്ചിട്ടൊക്കെ ജോലി വാങ്ങാറുണ്ട്, അല്ലെ? അപ്പൊ ഇങ്ങനത്തെ ഇതെന്ന് പറയുന്നതും ഒരു ആരാധനയാണ്. അങ്ങനത്തെ ഇതിനെയാണ് അസുരന്മാരെ എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥ ഒരു പൂജയല്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാരെ കുറച്ചും കൂടി പ്രഭാവമുള്ള, ധനമുള്ള, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് കൈമിടുക്കില്ല എന്നൊക്കെ പറയില്ലേ, അതിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കും. അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ ആരാധിക്കാറുണ്ട്, അല്ലെ? അങ്ങനത്തെ ആരാധനയാണ് ഇവിടെ അസുരന്മാരെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. തമോ ഗുണപ്രധാനികൾ ആരെയാണ് ആരാധിക്കുന്നത്?
ഭൂതപ്രേതങ്ങളെയാണ്. ഇതാണ് ഈ നമ്മളുടെ നാട്ടിലൊക്കെ വളരെയധികം സാധാരണയായിട്ട് നമ്മൾ കേൾക്കാം. പ്രത്യേകിച്ച് എന്നിട്ട് കുറച്ച് വിദ്യാഭ്യാസം കുറവുള്ള, അല്ല ഇപ്പൊ വിദ്യാഭ്യാസം കുറവില്ല, നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തന്നെയാണെങ്കിൽ ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പല തരത്തിലുള്ള ആരാധനകൾ പിന്തുടരാറുണ്ട്. അതുപോലെ തന്നെ ആരാണ് ഇതാണ് മന്ത്രവാദമൊക്കെ നമ്മൾ ചെയ്യുന്നത്, അങ്ങനത്തെ പൂജകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ പൂജകളൊക്കെ തമോ ഗുണത്തിൽ വരുന്നതാണ്. നമ്മൾ ഈ ഒരു ബലി കൊടുക്കുന്നത്, എന്താണ് ആടിനെയൊക്കെ ബലി കൊടുക്കുക എന്നൊക്കെ പറയില്ല, മൃഗങ്ങളെ ബലി കൊടുക്കുന്നതൊക്കെ, അങ്ങനത്തെ സമ്പ്രദായങ്ങളൊക്കെ ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇത് സാധാരണ നമ്മുടെ അവിടെ കാണാം. നമ്മുടെ കേരളത്തിൽ പ്രസിദ്ധമാണ്, ചില ഭാഗങ്ങളിൽ ബ്ലാക്ക് മാജിക് വളരെ പ്രസിദ്ധമായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബാംഗ്ലൂർ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനത്തെ കുറെ പൂജാക്രമങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അതാണ് തമോ ഗുണം. അത് എന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഉന്നത നിലയിൽ എത്താൻ വേണ്ടിയിട്ട് ആണ്. നമ്മളുടെ മദ്യം അതൊക്കെയാണ് അതിനെ നേദിക്കുക. ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ പൂജയ്ക്കായിട്ട് സാധാരണ പൂവോ ചന്ദനത്തിരിയോ അങ്ങനെ കൊണ്ട് പഴമോ ഒക്കെ നമ്മൾ കൊടുക്കുന്നതിന് പകരം അവർ കൊടുത്തു കഴിഞ്ഞാൽ ഇതേമാതിരി തോടി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കൊണ്ടു കൊടുക്കുന്നുണ്ടാവുക കേട്ടോ. അതാണ് ഈ ഭൂതപ്രേതങ്ങളെ കുറിച്ചുള്ള ആരാധന എന്ന് പറയുന്നത്. അത് താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അടുത്തത് ശ്ലോകം 5. അശാസ്ത്ര വിഹിതം ഘോരം തപ്യന്തേയേ തപോജനാഹ ദംഭാഹങ്കാര സംയുക്ത കാമരാഗബലാനിതാഹ. ശ്ലോകം 6. കർഷയന്താ ശരീരസ്ഥം ഭൂതഗ്രാമചേതസഃ മാം ചൈവാന്താ ശരീരസ്ഥം താം വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും. ഒരു സെക്കൻഡ്, കംപ്ലീറ്റ് ആയിട്ടില്ല അല്ലേ? ആറല്ലേ പറഞ്ഞിരിക്കുന്നത്? 6ാമത്തെ ശ്ലോകല്ലേ? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശരിക്കും കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതരായിട്ട്. അപ്പൊ നമ്മളുടെ കാമം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഒരുപാടുള്ള ആഗ്രഹങ്ങളാണ് ഇവിടെ കാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ എന്ത് ചെയ്യുന്നു എന്ന് പറയുന്ന അഹംഭാവത്തോട് കൂടിയിട്ട് നമ്മൾ വലിയ ആൾക്കാരാണ് എന്ന് വിചാരിച്ചിട്ട്, സോറി, കർഷയന്ത ശരീരസ്ഥ അല്ലെ? ഇവിടെ എന്താ പറയുന്നത്? പരമാത്മാവിനെ തന്നെയും ശരീരത്തിൽ കൂടിക്കൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ ഇവിടെ അസുരന്മാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിലൊരു സെന്റൻസും കൂടി ഉണ്ട്, നിങ്ങളുടെ PDF ഉണ്ടാവും, പുസ്തകമില്ലാത്ത ആൾക്കാർക്ക്. അല്ലാന്നുണ്ടെങ്കിൽ വിവർത്തനത്തിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. 6ാമത്തെ ഇവിടെ എന്താ പറയുന്നത്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തെ ഭൗതിക മൂലങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെ ദ്രോഹിച്ചുകൊണ്ട് എന്താ ചെയ്യുന്നത്? ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്നു. വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനത്തെ ആൾക്കാരാണ് ആര്? അസുരന്മാര് എന്ന് പറയുന്നത്. അപ്പൊ ഇതിലിപ്പോ എന്താ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഓരോരുത്തരുടെ കാര്യങ്ങളാണ്. സത്വഗുണമുള്ള ആൾക്കാര് ആരെയാണ് ആരാധിക്കുന്നത്? പറഞ്ഞത്? ദേവന്മാര്. പിന്നെ രജോഗുണത്തിലുള്ള ആൾക്കാര് അസുരന്മാരെയാണ് ആരാധിക്കുന്നത്. തമോ ഗുണത്തിലുള്ള ആൾക്കാര് ഭൂതപ്രേതങ്ങളെയാണ് ആരാധിക്കണേന്ന് പറഞ്ഞു. ഇനി അസുരഗുണമുള്ള ആൾക്കാര് എന്താണ് ചെയ്യണമെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി ശരീരത്തിലെ ഭൗതിക മൂലങ്ങളെയും ഇതിന് ഉദാഹരണമാണ് നമ്മൾ ഹിരണ്യാക്ഷൻ പറയുക കേട്ടോ. ഹിരണ്യാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് അറിയാം ആരാണ്? ഭൂമിദേവി ഒളിപ്പിച്ചു വെച്ച അസുരനാണ്. ഹിരണ്യാക്ഷന്റെ സഹോദരൻ ആരാണ്? ഇവര് യഥാർത്ഥത്തിൽ ആരായിരുന്നു എന്ന് അറിയോ നിങ്ങൾക്ക്? ജയവിജയന്മാരാണ് അല്ലെ? ഹിരണ്യാക്ഷനും ഹിരണ്യകശിപ്പുമായിട്ട് വന്നിട്ടുള്ളത്. ഭഗവാന്റെ കാവൽക്കാരാണ് വൈകുണ്ഠ ലോകത്തിലെ. അതും ആ വൈകുണ്ഠത്തിലേക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ 7 വാതിലുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും ഉള്ളിലത്തെ വാതിലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അവർ കണ്ട് ഉള്ളിൽ കിടന്ന ഭഗവാനെ കാണാം. ആ അവസ്ഥയിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ് കുമാരന്മാർ വന്നു കഴിഞ്ഞിട്ട് കടത്തി വിടാത്തത് കൊണ്ടുള്ള ശാപം കൊണ്ട് ആണ് ഇവർക്ക് ഇങ്ങനെ അസുരന്മാരാവേണ്ടി വന്നത് അല്ലെ? അപ്പൊ ഭഗവാൻ ചോദിക്കുന്നുണ്ട്, 7 ജന്മം എന്താണ് നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്ത് നല്ല ഭക്തന്മാരായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ ഈ 3 ജന്മത്തില് നിങ്ങൾക്ക് അസുരജന്മം എടുക്കുകയാണെങ്കിൽ 3 ജന്മത്തിൽ തിരിച്ച് നിങ്ങളുടെ ജൈവജന്മാരായിട്ട് ആ പൊസിഷനിലേക്ക് തിരിച്ചു വരാമെന്ന്. അപ്പൊ അവർ സെലക്ട് ചെയ്യുന്നതാണ് എന്തെന്ന്? ഞങ്ങൾക്ക് അത്രയും കാലം ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ വയ്യ, അതുകൊണ്ട് ഞങ്ങൾ അസുരജന്മമേ എടുത്തോളാം എന്ന്. എന്നിട്ടാണ് ഹിരണ്യാക്ഷൻ പോകുന്നത്. അപ്പൊ ആ ഹിരണ്യാക്ഷൻ എങ്ങനെയാണ് തപസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്റെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും മുറിച്ച് തീയിലിടും. ഇത്ര ഒന്ന് ആലോചിച്ച് നോക്കൂ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെയാണ് ഇത്ര തപസ് ചെയ്തിരുന്നത്. അപ്പൊ എത്ര ടോർച്ചറാണ് അദ്ദേഹം ശരീരത്തിന് ചെയ്തിട്ടുള്ളതെന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായോ? എന്നിട്ട് എന്താ ഉണ്ടായത്? ആ അത്രയും തപസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആഗ്രഹം എന്തായിരുന്നു? മറ്റുള്ളവരെ നശിപ്പിക്കണം എന്നുള്ളതാണ്.
അപ്പൊ അങ്ങനത്തെ ഒരു മനോഭാവം ഉള്ളത് കൊണ്ട് ആ വരം കൊണ്ട് ഇവർക്ക് ആർക്കും ഒരു ഉപകാരം കിട്ടിയിട്ടില്ല. രാവണനെ എടുത്തു നോക്കൂ. രാവണന് പറഞ്ഞില്ലേ, കോണി പോലും സ്വർഗ്ഗലോകത്തേക്ക് ഉണ്ടാക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് അത് സാധിച്ചോ ഇല്ല എന്നുള്ളതിനേക്കാൾ കൂടുതൽ അത്രയ്ക്കും പവർ ഉണ്ടായിരുന്നു, അത്രയും ശക്തി ഉണ്ടായിരുന്നു, അത്രയ്ക്കും കഴിവുണ്ടായിരുന്നു ഈ വരം ലഭിച്ചത് കൊണ്ട്. അതുപോലെ ഹിരണ്യകശിപുവിന്, കാരണം ഹിരണ്യകശിപുവിന് എന്താണ്, ശരിക്കും പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരാൾക്കും ഹിരണ്യകശിപുവിനെ കൊല്ലാൻ പറ്റില്ല അല്ലെ, അത്രയും പവർഫുൾ ആയിരുന്നു. അപ്പൊ ഹിരണ്യകശിപുവിന്റെ പുരികം പോലും, അതായത് നമ്മുടെ ഇങ്ങനെ ഒന്ന് മേലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ദേവന്മാർ വിറയ്ക്കും അത്ര, അത്രയും പേടിയാണെന്ന് ഹിരണ്യകശിപുവിന്. അങ്ങനത്തെ ഒരു പൊസിഷനിലുള്ള ആൾക്കാര് തന്റെ തെറ്റായ നടപടികൾ മൂലം, തെറ്റായ ചിന്താഗതികൾ ഉള്ളത് കൊണ്ട് മാത്രം അവർക്ക് എന്ത് ആവേണ്ടി വന്നു, മരണമടയേണ്ടി വന്നു. ഒരു ഫുൾ ജീവിതകാലം ഒന്നും അവരാരും ജീവിച്ചിട്ടില്ല അല്ലെ. അപ്പം അതാണ് പറയുന്നത്, എത്ര നമ്മൾ തപസ് ചെയ്താലും എത്ര നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ അത് നിലനിൽക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇവരെന്താ ചെയ്തിരുന്നത്, ഹിരണ്യാക്ഷൻ എന്താ ചെയ്തിരുന്നത്, തന്റെ ശരീരഭാഗങ്ങളെ വെച്ചിട്ടാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെയാണ് എന്തെന്ന് പറയുന്നത്, അസുര സ്വഭാവികൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്നുണ്ടെങ്കിൽ 3 തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കേട്ടോ. രജോ ഗുണം, തമോ ഗുണം, സത്വഗുണത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഇതിൽ തപസ്, നമ്മൾ ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയുണ്ട്, ഇത് ഓരോ ഗുണങ്ങളുടെ സ്വഭാവങ്ങളാണ് നമ്മൾ ഇതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയക യജ്ഞസ്തപസ്തദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. നമ്മൾക്കറിയാം, നമ്മുടെ വീട്ടിൽ തന്നെ 2 കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ 2 കുട്ടികൾക്കും ഇഷ്ടങ്ങൾ വേറെയായിരിക്കും. ഭക്ഷണങ്ങൾ ഒരേ ഭക്ഷണമായിരിക്കില്ല എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നമ്മൾ ഏത് ഗുണം കൊണ്ടാണോ ജനിച്ചിട്ടുള്ളത്, ഏത് ഗുണമാണ് നമ്മൾ മേലെ നിൽക്കുന്നത്, അതാണ്. എല്ലാവരിലും സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഉണ്ട്. പക്ഷെ ഏത് ഗുണമാണ് നമ്മളിൽ മേലെ നിൽക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമുക്ക് ഭക്ഷണങ്ങളോടുള്ള ഇഷ്ടം. അപ്പൊ ഒരാൾ കഴിക്കുന്ന ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ഇത്രേ അയാൾ സത്വഗുണത്തിലുള്ള ആളാണോ, രജോ ഗുണത്തിലുള്ള ആളാണോ, തമോ ഗുണത്തിലുള്ള ആളാണോ എന്നുള്ളത്. അപ്പൊ യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. ഇനി ഇത് മുഴുവൻ, ഈ ചാപ്റ്റർ മുഴുവൻ ഇങ്ങനത്തെ വ്യത്യാസങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആയുസത്വബലാരോഗ്യ സുഖപ്രീതി വിവർധനാക രസ്യാസ്നിഗ്ധാതിരാഹൃദ്യ ആഹാര സാത്വിക പ്രിയാക. ദീർഘായുസും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വിക സ്വഭാവികൾക്ക് എങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടം എന്നാണ് പറയുന്നത്? ഓവറായിട്ട്. അതിലെന്താ പ്രത്യേകത? രസവത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സത്തുള്ളതായിരിക്കും. അതായത് നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ അതിൽ ഓവറായിട്ട് എരിവുണ്ടാവില്ല, ഓവറായിട്ട് പുളി ഉണ്ടാവില്ല, അങ്ങനത്തെ സ്പൈസസ് ഓവർ ഇല്ലാണ്ട് നമ്മൾ ഭഗവാന് വേണ്ടി എന്താണോ പ്രസാദമായിട്ട് വെക്കുന്നത് അതുമാതിരത്തെ ഭക്ഷണം, അങ്ങനത്തെ ഭക്ഷണമായിരിക്കും ഇവർക്ക് ഇഷ്ടമായിരിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ ചൈനീസ് അങ്ങനത്തെ ആൾക്കാരെയൊക്കെ കാണാൻ ഇങ്ങനെ പച്ചമുളകൊക്കെ ഇങ്ങനെ കടിച്ചു തിന്നുന്ന മാതിരി അല്ലേ, അങ്ങനത്തെ കുറെ ഭക്ഷണക്രമങ്ങളൊക്കെ നമ്മൾ കാണാം. അതുപോലെ തന്നെ ഫുഡിലാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് കൊണ്ടുവന്ന് ഇടും അല്ലെ, അവര് മേലെ കൊണ്ടുവന്നിരുന്ന മാതിരി കാണാം. അപ്പൊ ഇങ്ങനത്തെ ഭക്ഷണത്തിനേക്കാളും ഏതാണ് നല്ലത്? ഓവറായിട്ട് എരിവോ ഓവറായിട്ട് പുളിയോ ഓവറായിട്ട് ഉപ്പോ ഇതൊന്നും ഇല്ലാത്ത സാത്വികമായിട്ടുള്ള ഫുഡ്. അപ്പൊ ഇത് തന്നെയാണ് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ, നമ്മളുടെ ഉള്ളിൽ എന്താണ് പറയുന്നത്, നമ്മൾ പലപ്പോഴും തോന്നാറുണ്ട് അല്ലെ, നമ്മൾക്ക് അസിഡിറ്റി പ്രോബ്ലം നമ്മൾ പറയാറുണ്ട് അല്ലെ. അപ്പൊ ഈ അസിഡിറ്റി പ്രോബ്ലം ഒക്കെ എങ്ങനെയാണ് വരുന്നത്? നമ്മുടെ ഭക്ഷണത്തിന്റെ ബാലൻസ് തെറ്റുമ്പോഴാണ് വരുന്നത്. അപ്പം ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, ഈ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവത്തിനെ എങ്ങനെ രൂപീകരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഏത് തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാലാണോ നമ്മള് സന്തോഷവാന്മാരായിട്ട് ഇരിക്കുന്നത്, നമുക്ക് ദേഷ്യം ഓവറായിട്ട് വരാത്തത്, അങ്ങനത്തെ ഭക്ഷണം എന്ന് പറയുന്നത് സാത്വികമാണ്. അപ്പൊ രസവത്താണ്, പ്രീതികരമാണ്, സ്നിഗ്ധമാണ്, ആസ്വാദ്യമാണ് എന്നുള്ളതാണ് പറയുന്നത്. അതാണ് അങ്ങനത്തെ സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇനി അടുത്തത്, ഇനി രജോ ഗുണത്തില് പറയാണ് കേട്ടോ. കട്ടും ലവണാത്യുഷ്ണ തീഷ്ണാരൂക്ഷ വിദാഹിനക ആഹാര രാജസ സസ്യേഷ്ട ദുഃഖശോകാമയ പ്രദാഹ. കയ്പ്, പുളി, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. നമ്മൾ അധികം ഉള്ള ആൾക്കാർ രാജസ്വഭാവികളായിട്ടാണ് കാണുക. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ബിരിയാണി, അത് സ്പൈസ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടല്ലോ, അങ്ങനത്തെ, അതുപോലെ വറുത്തിട്ട് എണ്ണയിൽ വറുത്തിട്ട് നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ, ഇതെല്ലാം വരുന്നത് ഏതിലാണ് വരിക?
രാജസ സ്വഭാവത്തിലാണ് വരിക. എരിവ് നന്നായി എരിവിട്ട് ഒരു ചൊടി ഉണ്ടാവണം എന്നൊക്കെ പറയില്ലേ, പിക്കിൾ നന്നായിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇത്തരം ഭക്ഷണങ്ങൾ എല്ലാം എന്തിനാണ് നമ്മളെ കണക്ട് ചെയ്യുന്നത് നോക്കൂ, ദുഃഖത്തിനും രോഗത്തിനും വഴിവെക്കുന്നവയാണ്. കാരണം ഓവറായിട്ട് നമ്മൾ എരിവ് കഴിക്കുമ്പോൾ എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ഈ പുളി കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലത്തെ അസിഡിറ്റി, ആ നമ്മളുടെ ഉള്ളിൽ ഒരു ദഹനാഗ്നി ഉണ്ട് എന്ന് പറഞ്ഞു അല്ലെ, ജഠരാഗ്നി എന്ന് പറഞ്ഞിട്ട്, ആ അഗ്നിയാണ് എല്ലാത്തിനെയും ദഹിപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ ബാലൻസ് തെറ്റാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് എന്ത് ഫോം ആവുന്നു, വായു, അതായത് നമ്മുടെ ദേഹത്ത് വന്നു കഴിഞ്ഞിട്ട് 5 വായുകളാ ഉള്ളത്. അപ്പം അപാനവായു, ഉദാനവായു, വ്യാനവായു, അങ്ങനെ ഒരു 5 വായു ഉണ്ട്. അപ്പൊ പ്രാണവായു, ഇതെല്ലാം ഈ വായുകളുടെ ബാലൻസ് ആണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. ആ വായുക്കളെല്ലാം ഒന്ന് മേലേക്കുള്ളത്, ഒന്ന് താഴത്തേക്കുള്ളത്, അങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ ഉള്ളത്. അപ്പം ഇതെല്ലാം ബാലൻസ് ആയിട്ട് നിന്നാലാണ് നമ്മുടെ ശരീരം നോർമൽ ആയിട്ടിരിക്കുക എന്ന് പറയുക. ആയുർവേദത്തിൽ പറഞ്ഞാല് വാദം, കഫം, പിത്തം എന്നൊക്കെ നമ്മൾ പറയും. ഇതൊന്നും ഇല്ലാണ്ട് എല്ലാവരിലും വാദം, കഫം, പിത്തം ഇതെല്ലാം ഉണ്ട്. അത് ഈക്വൽ ആയിരിക്കണം. അപ്പൊ ബാലൻസ് ആയിട്ട് പോകണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് രോഗങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്നാൽ അതിന്റെ ഏതെങ്കിലും ഏറ്റക്കുറച്ചിലിനനുസരിച്ചിട്ടാണ് ചിലർക്ക് കോൾഡ് ഭയങ്കരമായിട്ട് വരുന്ന കാണാം, ചിലർക്ക് വന്നിട്ട് ആർത്രൈറ്റിസ്, വാദം, നമ്മൾ അസുഖമായിട്ട് വരുന്ന കാണാം അല്ലെ. അപ്പൊ ഇതൊക്കെ വരുന്നത്, അപ്പൊ ഇത് നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്, നമ്മൾ ജനിക്കുമ്പോൾ നമ്മൾക്ക് ഇത് ഏതും ഉണ്ടാവില്ല, എല്ലാം ഒരുമാതിരി പ്രൊപ്പോർഷണൽ ആയിരിക്കും എന്നാണ് പറയുന്നത് പൊതുവെ പറയുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല, അമ്മമാർ എന്താ കഴിച്ചെന്നുള്ളതിനനുസരിച്ച് നമുക്ക് വരാലോ അങ്ങനെ. പക്ഷെ അതിന്റെ ഏറ്റക്കുറച്ചിൽ വരുന്നത് നമ്മുടെ ഭക്ഷണക്രമത്തിൽ നിന്നാണെന്നാണ് പറയുന്നത്. നമ്മൾ എന്ത് തരത്തിലുള്ള ഭക്ഷണങ്ങളാണോ റെഗുലറായിട്ട് കഴിക്കുന്നത്, അതിൽ നിന്നാണ് നമ്മുടെ ഈ ബാലൻസ് തെറ്റുന്നതും. നമ്മളിപ്പോ പല അസുഖങ്ങളുണ്ടല്ലേ, ഷുഗർ, കൊളസ്ട്രോള്, അതൊന്നും ഇല്ലാത്ത ആൾക്കാരില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കിട്ടുന്ന ഭക്ഷണ സാധനങ്ങൾ നമ്മൾക്ക് അതുപോലെ പല കെമിക്കൽസും എല്ലാം ചേർത്തിട്ടുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും നമ്മുടെ ഭക്ഷണക്രമത്തിനെ പറയാൻ പറ്റുന്നില്ലെങ്കിലും, അപ്പൊ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമുക്ക് ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കും എന്നാണ് പറയുന്നത്. ഇതാണ് രജോ ഗുണത്തിലുള്ളത് കേട്ടോ. നിയാതയാമം ഗതരസം പൂതി പര്യുഷിതം ചയത് ഉച്ചിഷ്ടമഭിചാമീത്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറുകൾക്ക് മുമ്പ് പാകം ചെയ്തതും സ്വാദം നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ചിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, എത്ര മണിക്കൂറിനുള്ളിൽ നമ്മൾ ഭക്ഷണം കഴിക്കണമെന്നാ പറയണെന്ന് കുക്ക് ചെയ്തിട്ട്? 3 മണിക്കൂറിനുള്ളിൽ. നമ്മൾ എന്താ ചെയ്യുന്നത്? ജോലിക്ക് പോകുന്ന അച്ഛനും അമ്മയാണെങ്കിൽ എന്ത് ചെയ്യും, ഞായറാഴ്ചയാണ് പ്രീ കുക്കിംഗ് എന്ന് പറഞ്ഞിട്ട് എല്ലാം കുക്ക് ചെയ്ത് എന്ത് ചെയ്യും, ഫ്രിഡ്ജിനുള്ളിലേക്ക് കയറ്റും. ഓരോ ദിവസം ഓരോന്ന് എടുക്കുന്നു, ചൂടാക്കുന്നു, കഴിക്കുന്നു അല്ലെ. നിറയെ വീടുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അന്നന്ന് കുക്ക് ചെയ്ത് അന്നന്ന് മാത്രം കഴിക്കുന്ന എത്ര പേരുണ്ടാവും? ഫ്രിഡ്ജിൽ വെക്കാത്ത ഭക്ഷണം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ അവിടെ? ഹരേ കൃഷ്ണ. എല്ലാവരും എന്താണ് ഇപ്പൊ നമ്മൾ കുറച്ച് എന്താ കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നു. ഇവിടെ ശരിക്കും എന്താ പറയുന്നത്, 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്ത് കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ ഈ 3 മണിക്കൂർ കഴിയുമ്പോഴാണ് നമ്മുടെ ദേഹം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ദേഹത്തിനെ ഒരു ഐസ് പെട്ടിയിൽ ഇടാണ്ട് കുറച്ചു നേരം വെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? സ്മെല്ല് വരാൻ തുടങ്ങും അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ ഐസ് പെട്ടിയിൽ വെക്കുന്നത്. ആ ബാക്ടീരിയൽ എഫക്ട് വരും. അതുപോലെ തന്നെയാണ് ഓരോ ഭക്ഷണത്തിനും 3 മണിക്കൂർ കഴിയുമ്പോൾ ആ ബാക്ടീരിയൽ എഫക്ട് വരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്ത് കഴിക്കാൻ പാടില്ല. പക്ഷെ ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല. എങ്കിലും നമ്മൾക്ക് വന്ന് വളരെ പഴകിയ ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കാം അല്ലെ. അപ്പൊ സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ചിഷ്ടം, തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ കഴിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഓവർ ഫെർമെന്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇപ്പൊ കുറെ നമ്മളിങ്ങനെ ഇതല്ലേ ബേക്കിംഗ് സോഡ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വല്ലാണ്ട് ഫെർമെന്റ് ആക്കിയിട്ട്, അതായത് ലൈറ്റ് ആയിട്ടൊക്കെ ഉപയോഗിച്ചാൽ കുഴപ്പമില്ല. ബട്ട് അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പൊ പിസ്സ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഇതുണ്ടല്ലോ, പഫിനെസ് വരുന്നില്ലേ, ബ്രെഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അങ്ങനത്തെ സാധനങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യണം എന്നാണ് പറയുന്നത്. എപ്പോഴെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഇത്തരം ഭക്ഷണങ്ങളൊക്കെ എന്താണ്, താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നതാണ് എന്നാണ് പറയുന്നത്. അഫലാകാംക്ഷി യജ്ഞം. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ ഇതിനു മുമ്പത്തെ ഒരു ചാപ്റ്ററിൽ പറയേണ്ട താമസം കൊണ്ടുള്ളതാണ് കാക്ക എന്നൊക്കെ പറയണ്ടായില്ലേ. കാക്ക കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അറിയാലോ അല്ലെ. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളാണല്ലോ, ഉച്ചിഷ്ടമായിട്ടുള്ള സാധനങ്ങളൊക്കെ അത് കഴിക്കും അല്ലെ. അപ്പൊ അതാണ് നമ്മളുടെ സ്വഭാവം എന്ന് പറയുന്നത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചാണ് എന്നുള്ളത് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ഇതാണ് 3 തരത്തിലുള്ള ഭക്ഷണങ്ങൾ പറഞ്ഞത്. സാത്വികമായിട്ടുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത്? നമ്മുടെ രസവത്തും പ്രീതികരവും ആസ്വാദികരമായിട്ടുള്ള ഭക്ഷണമാണ് ആര് കഴിക്കുന്നത്? ഓവറായിട്ട് പുളി, ഉപ്പ്, അങ്ങനത്തെ സാധനക്കാരൻ അല്ലെ, അങ്ങനത്തെ ഇതാണ് കഴിക്കുന്നത്. എന്നാൽ പഴകിയ ഭക്ഷണങ്ങളാണ് ആര് കഴിക്കുന്നത്? താമസ സ്വഭാവികൾ കഴിക്കുന്നത്. അപ്പൊ ഇതിന് നിങ്ങൾക്ക് ചോദ്യത്തിന് ഉത്തരം വരികയാണെന്നുണ്ടെങ്കിൽ അത് വിവർത്തനം നോക്കിയിട്ട് അതിൽ എന്താണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അഫലാകാംക്ഷി യജ്ഞോ വിദിഷ്ട്ടോ ഇച്ഛതേ
യഷ്ടവ്യാമേവേദി മനഃ സമാധായ സാത്വിക. ഇനിയിപ്പോ നമ്മൾ 3 തരത്തിലുള്ള ഭക്ഷണക്രമങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. സത്വഗുണം, രജോഗുണം, തമോ ഗുണമുള്ളത്. അടുത്തത് എന്താണ് പറയാൻ പോകുന്നത്? യജ്ഞങ്ങൾ. 3 തരത്തിലുള്ള യജ്ഞങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു ഏത് തരത്തിലുള്ള യജ്ഞങ്ങളാണ്? സത്യയുഗം ഒക്കെ പറഞ്ഞില്ല, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? സത്യയുഗത്തിൽ എന്ത് യജ്ഞമായിരുന്നു? ത്രേതായുഗം. ഏത് യജ്ഞങ്ങൾ എന്തായിരുന്നു? സത്യയുഗത്തിലെ യജ്ഞം ഏതാണ് പറഞ്ഞത് നമ്മള്? യാഗം. അല്ലേ? പിന്നെ ത്രേതായുഗത്തിലോ? യാഗങ്ങൾ. യാഗങ്ങൾ ചെയ്യണു. അടുത്തത് വന്നു കഴിഞ്ഞിട്ട് ദ്വാപരയുഗത്തിലാവുമ്പോ വിഗ്രഹാരാധന. വിഗ്രഹാരാധന പോയിട്ട് നമ്മൾ ഇതാവുന്നതാണ്. ഇനി അടുത്ത ഈ കലിയുഗത്തിലാണ് സങ്കീർത്തന യജ്ഞം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ യജ്ഞങ്ങളൊക്കെ ശരിക്കും സത്വഗുണ, രജോഗുണ, തമോഗുണത്തിൽ എങ്ങനെയാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശ്യമില്ലാതെയും, അതായത് നമ്മളിപ്പോഴും യജ്ഞങ്ങൾ നമ്മുടെ വീട്ടിലൊരു പൂജ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ. പോസിറ്റീവ് എനർജി. എന്തിനു വേണ്ടിയിട്ടാണ്? വെറുതെ നമ്മൾ അങ്ങനെ പൂജ ചെയ്യുമോ? ഇല്ല, എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട്. അതായത് വീട് നന്നായിരിക്കണം, നല്ല സമ്പത്ത് വരണം, സമാധാനം ഉണ്ടാവണം, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത് അല്ലെ. പക്ഷെ യജ്ഞങ്ങൾ എപ്പോഴും എന്താണ് ചെയ്യുന്നത്? എങ്ങനെയാണെന്ന് ഇവിടെ പറയുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട്. നമ്മൾ ഭഗവാനുണ്ട്, നമ്മളും എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമ്മുടെ ഒരു പിറന്നാൾ, ബർത്ത്ഡേ വരുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കുന്നു? നമ്മൾ കുറച്ച് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കണം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഒരു സദ്യ ഉണ്ടാക്കണം എന്നൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ. ഒരു കേക്ക് മുറിക്കണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്. ഓക്കെ, അതുപോലെ അപ്പൊ ഭഗവാന് വേണ്ടി നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണ് യജ്ഞങ്ങൾ. അതായത് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളുടെ ഏത് ആവശ്യത്തിനും അല്ലാണ്ട് ഭഗവാന് വേണ്ടി നടത്തുന്ന യജ്ഞങ്ങൾ. എന്ത് യജ്ഞം ചെയ്യുകയാണെങ്കിലും, എന്ത് പൂജ ചെയ്യുകയാണെങ്കിലും യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വികം. അപ്പം എന്താണ് പറയുന്നത്? ഇവിടെ നമ്മൾ ചെയ്യുന്നതെല്ലാം വേദവിധി പ്രകാരം തന്നെയാണ് അല്ലെ. ആരെങ്കിലും ബ്രാഹ്മണരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് തന്നെയാണ് നമ്മൾ യജ്ഞങ്ങളോ അല്ലെങ്കിൽ പൂജകളൊക്കെ നടത്തുക. നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് തന്നെയാണ് അല്ലെ. ഒരു ലളിതാ സഹസ്രനാമം അർച്ചന ചെയ്യണം എന്നുള്ള ആൾക്കാരോ വിഷ്ണു സഹസ്രനാമം അർച്ചന ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? വളരെ ശുദ്ധമായിട്ട് വിളക്കൊക്കെ കൊളുത്തി വെച്ച് കഴിഞ്ഞിട്ട് കുങ്കുമോ പൂവോ കൊണ്ട് നമ്മൾ അർച്ചന ചെയ്യാറുണ്ട് അല്ലെ. അപ്പൊ പക്ഷെ അത് എന്തിനു വേണ്ടി ആയിരിക്കരുത്? നമ്മളുടെ എന്തെങ്കിലും കാര്യം നടത്താൻ വേണ്ടി ആയിരിക്കരുത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാര്യസാധ്യത്തിന് വേണ്ടി അല്ലെങ്കിലും നമ്മൾ പൂജ നടത്തി കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ കാര്യങ്ങൾ നടത്തി തരും. ആ വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം. അപ്പൊ ഇന്ന കാര്യം നടത്താൻ വേണ്ടി ഭഗവാനെ ഞാൻ പൂജിക്കുന്നു എന്നുള്ള ഒരു മനോഭാവം നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല. ഭഗവാന്റെ അടുത്ത് എല്ലാം ഭഗവാനാണ് തീരുമാനിക്കുന്നത് അല്ലെ. ഭഗവാന്റെ ഇഷ്ടത്തിന് വിടുക. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ള മനോഭാവത്തോടു കൂടി വേണം അത് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനത്തെ യജ്ഞാണ് എന്തെന്ന് പറയുന്നത്? സാത്വികം എന്ന് പറയുന്നത്. അഭിസന്ധായ തു ഫലം ദമ്പാർത്ഥമപി ചൈവയത് ഇച്ഛതേ ഭരത ശ്രേഷ്ഠാത്തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർഭ കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയപ്പെടുക. അല്ലയോ ഭരതശ്രേഷ്ഠ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൗതികമായ എന്തെങ്കിലും ശരിക്കും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറ് അല്ലെ. എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ടാണ്. ഒരു അമ്പലത്തിൽ പോയിട്ട് എന്തെങ്കിലും ഒരു വഴിപാട് കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് എന്താണ്? രാജസാണ്. പിന്നെ എന്താ? ഗർഭ കാട്ടാനായിട്ട് ചില ആൾക്കാരുണ്ടാവും, ഒരുപാട് പൈസയൊക്കെ സമ്പാദിച്ചു കഴിയും, ചിലപ്പോൾ വളരെ പെട്ടെന്ന് അവർ വലിയ നിലയിൽ എത്തിയിട്ടുണ്ടാവും. അപ്പൊ ഉള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു കൂടിയിട്ട് ഞാൻ വലിയ ആളാണെന്ന് കാണിക്കാനായിട്ട് ചില പൂജകളോ അല്ലെങ്കിൽ അമ്പലത്തിൽ ഏതെങ്കിലും നമ്മൾ ഡൊണേഷൻ കൊടുക്കുന്നതോ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന യജ്ഞമാണ് എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ പൂജകൾ. അതായത് എല്ലാവരെയും ഇത്രയും ആൾക്കാർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കുന്നു, ഇത്രയും ആൾക്കാർക്ക് ഞാൻ ദാനം കൊടുക്കുന്നു എന്നുള്ള ആ ഭാവത്തോട് കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് രാജസം എന്ന് പറയുന്നത്. ഗർഭ കാട്ടാനായിട്ട്, അപ്പൊ നമ്മൾ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന യജ്ഞങ്ങളൊക്കെ എന്താണ്? രാജസയജ്ഞം. രാജസ ഗുണത്തിലുള്ള യജ്ഞം എന്നാണ് കേട്ടോ. അതായത് രാജസ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്തത് എന്താ നോക്കാൻ പോണത്? താമസാണ്. വിധിഹീനാമ സൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പം വേദോക്ത വിധികൾ അനുസരിക്കാതെ എന്താണ് പറഞ്ഞില്ലേ, നമ്മള് ശരിയായ രീതിയിലല്ലാണ്ട് നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങള് പ്രസാദ വിതരണം. അപ്പോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെങ്കിൽ നമ്മൾ എന്ത് പൂജ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോ ആ വരുന്നൊരു പൂജാരി ഉണ്ടാവുമല്ലോ, ആ പൂജാരിക്ക് എന്ത് കൊടുക്കണം? ദക്ഷിണ കൊടുക്കണം. ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഫലമില്ലാതെ പോകും. നമ്മൾക്ക് ഫലം ഇല്ലാണ്ട് പോകും, പൂജാരിക്ക് ഫലം ഉണ്ടാവും. അങ്ങനെയാണ് ഉണ്ടാവുന്നത്. നമ്മൾക്ക് ഫലം കിട്ടില്ല അതിന്. പക്ഷെ അതിന്റെ ഫലം ആർക്കാണ് പോവുക?
ഒരു പൂജാരി. പൂജയുടെ ഫലം ഉണ്ടാവും. അതിന്റെ പൂജയുടെ ഫലം പോകുന്നത് ആ പൂജാരി ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ പൂജാരിക്കാണ് അതിന്റെ ഫലം പോവുക എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് നല്ലതാണ് അല്ലെ, ദക്ഷിണ വാങ്ങാണ്ട് പോയി കഴിഞ്ഞാല്. പക്ഷെ നമ്മൾ തീർച്ചയായിട്ടും ദക്ഷിണ കൊടുക്കണം എന്നുള്ളതാണ്. അപ്പൊ എന്തും അതുകൊണ്ടാണ് നമ്മളിപ്പോ ഭഗവത്ഗീത ഈ പുസ്തകങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ ദാനമായിട്ട് 1 രൂപയെങ്കിലും നമ്മൾ ദക്ഷിണയായിട്ട് തിരിച്ചു വാങ്ങണം എന്ന് പറയും. അങ്ങനെ നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പൊ മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും, അതായത് ഇപ്പൊ ആരോ പറഞ്ഞു ഇങ്ങനെ ചെയ്തു നോക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ വിശ്വാസം ഇല്ലാണ്ട് ചെയ്യപ്പെടുന്ന യജ്ഞത്തിന് എന്താ പറയുന്നത്? തമോ ഗുണമുള്ളതാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് അപ്പൊ ഒരു പൂജ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിലൊരു ചിട്ടയുണ്ട്. ആ ചിട്ടയനുസരിച്ച് നമ്മൾ ചെയ്യണം. അതില്ലെങ്കിൽ അതിന് ഫലമില്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഒരു പൂജ ചെയ്യുമ്പോൾ എന്താണ്? വേദോക്ത വിധികൾ ഉണ്ടാവണം. അതുപോലെ തന്നെ വരുന്ന ആൾക്കാരൊക്കെ സന്തോഷമായിട്ട് അവരെ പറഞ്ഞേക്കണം. അവർക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം പ്രസാദമായിട്ട് നമ്മൾ കൊടുക്കണം. ഒരു പായസോ എന്തെങ്കിലും നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ അവലും മലരോ ആരെന്തെങ്കിലും നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ടാവണം പ്രസാദമായിട്ട്. അപ്പൊ ഇതില്ലാണ് ചെയ്യുന്ന പൂജ എന്ന് പറയുന്നത് എന്താണ്? തമോ ഗുണത്തിലുള്ളതാണ്. ഇനി ദേവദ്വിജഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാച ശാരീരം തപ ഉച്ചതേ. ഇപ്പൊ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞത്? 3 തരത്തിലുള്ള ഭക്ഷണം പറഞ്ഞു, 3 തരത്തിലുള്ള യജ്ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഇനി അടുത്തത് എന്താണ് പറയാൻ പോകുന്നത്? തപസ്. 3 തരത്തിലുള്ള തപസ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ശാരീരികമായ തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരമപുരുഷൻ, ബ്രാഹ്മണൻ, നമ്മൾ എപ്പോഴും ആരെല്ലാം ആരാധിക്കണം? നമ്മുടെ അതായത് നമ്മൾ ജനിച്ചത് നമ്മുടെ പാരന്റ്സിൽ നിന്ന് വന്നതാണ് അല്ലെ. അതും ഭഗവാന്റെ ഇച്ഛയാണ് എന്ന് ആലോചിക്കണം. അപ്പൊ ഒരു ഗുരുവിനെ ആയാലും നമ്മുടെ മുതിർന്ന ആൾക്കാരെ ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. എങ്ങനെയാണ് നമ്മൾ സാധാരണ ബഹുമാനിക്കുക ഒരു ഗുരുവിനെ? നമ്മൾ നമസ്കരിക്കും അല്ലെ. ശരീരം കൊണ്ട് നമ്മൾ നമസ്കരിക്കും. നമ്മളെ അച്ഛനും അമ്മയൊക്കെ നമ്മൾ നമസ്കരിക്കില്ലേ? അനുഗ്രഹം വാങ്ങാനായിട്ട് നമസ്കരിക്കുന്നു. അപ്പൊ ഏത് തരത്തിലാണ്? ഒരു പുരുഷനാണ് അല്ലെങ്കിൽ പ്രഭു ആണെന്നുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് നമസ്കരിക്കുക സാധാരണ? അതിനെന്താ പറയാ? ദണ്ഡവത് നമസ്കാരമാണ് പറയാ അല്ലെ. ദണ്ഡവത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൈയും കാലൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് കടന്ന് നമസ്കരിക്കില്ലേ, അതിനാണ് ദണ്ഡവത് നമസ്കാരം എന്ന് പറയുന്നത്. ഈ സ്ത്രീകളാണെങ്കിൽ എന്താ പറയാ നമസ്കാരത്തിന്? പഞ്ചാംഗ നമസ്കാരം. നമ്മൾ മുട്ടുകുത്തി കൈ ഇതാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുക. നമ്മൾ പുരുഷന്മാർ ചെയ്യണമാർ നമ്മൾ ചെയ്യാറില്ല. അതിനെയാണ് പഞ്ചാംഗ നമസ്കാരം. പക്ഷെ ഇസ്കോണിലൊക്കെ നമ്മൾ അത് കൂടാണ്ട് ഒരു നമസ്കാരം ചെയ്യാറുണ്ട്. അതെന്താണ്? നമ്മള് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോ എങ്ങനെയാണ് ഉണ്ടാവുക? മേലെ ഉയർത്തിയിട്ടാണ് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക എപ്പോഴും. ആ 2 കൈ നമ്മൾ അങ്ങനെ ഉയർത്തുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? അങ്ങനെ നമ്മൾ ചെയ്യുന്നതിന് അത് കടന്നിട്ടല്ല, നമ്മൾ നിന്നിട്ട് തന്നെ 2 കൈ ഉയർത്തി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നുണ്ടെങ്കിൽ ശരണാഗതി എന്നാണ് അർത്ഥം. ശരണാഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അതിന്റെ എന്താണ് അതിന്റെ അർത്ഥം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ എന്തെങ്കിലും പിടിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. നമ്മൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതേമാതിരി നമ്മളിപ്പോ ഒരാളെ പിടിക്കാനോ ഒരാളെ സഹായം എടുക്കാനോ ഒന്നിനും സാധിക്കില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന്? ഞാൻ പൂർണ്ണമായും ഭഗവാനെ ശരണം പ്രാപിക്കുന്നു, അഭയം പ്രാപിക്കുന്നു, എന്റെ കയ്യിൽ ഒന്നുമില്ല, ഞാൻ ഒന്നുമില്ലാത്തവനാണ് എന്നുള്ള ആ ഒരു ഇതാണ് അതാണ് ശരണാഗതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും നമ്മൾക്ക് വയസ്സായ ആൾക്കാർക്ക് ഇരിക്കാൻ ഇങ്ങനെ പഞ്ചാംഗ നമസ്കാരം ചെയ്യാൻ പറ്റുന്ന നമസ്കാരത്തിന് തീർച്ചയായിട്ടും എപ്പോഴും നമസ്കരിക്കുമ്പോൾ എങ്ങനെ ചെയ്യാം? 2 കൈയും ഉയർത്തിക്കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാം. അത് ഭഗവാൻ ഏറ്റെടുത്തോളും. ശരണാഗതി എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ. എന്താണ്? ദേഹശുദ്ധി. അത് നമ്മൾക്കറിയാലോ. കുളിക്കാണ്ട് നമ്മൾ ഭഗവാന്റെ പൂജകളൊന്നും ചെയ്യാറില്ല. ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ അഹിംസ എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ 4 യമനിയമങ്ങൾ അതിൽ വന്നു കഴിഞ്ഞു ഓൾറെഡി. അഹിംസ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്? മാംസാഹാരം നമ്മൾ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അഹിംസയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർ അതോടൊപ്പം നമ്മൾ എന്താണ്? മറ്റുള്ളവരോട് കടുത്ത വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് അഹിംസ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? എപ്പോഴും നമ്മൾ ബ്രഹ്മചര്യമായിട്ട് ഇരിക്കണം എന്നല്ല. ഗൃഹസ്ഥാശ്രമമാണെന്നുണ്ടെങ്കിൽ ഗൃഹസ്ഥാശ്രമത്തിന്റെ ഡ്യൂട്ടി നമ്മൾ ചെയ്യാം. ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ അതായത് അതുപോലെ അതിന് മുമ്പത്തെ ആ ഒരു കാലയളവ് നമ്മൾ പഠിക്കുന്ന കാലാണെന്നുണ്ടെങ്കിൽ അതിന്റെ ചിട്ടകൾ ചെയ്യുക. വാനപ്രസ്ഥാണെങ്കിൽ വാനപ്രസ്ഥത്തിന്റെ ചിട്ടകൾ ചെയ്യുക എന്നുള്ളതാണ് അത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ബ്രഹ്മചാരി ആയിരിക്കണം, എപ്പോഴും ഭഗവാനെ ഒറ്റത്തടിയായിരിക്കണം എന്നല്ല അതിന്റെ അർത്ഥം. ഗൃഹസ്ഥന്മാർക്കും ബ്രഹ്മചാരികളാവാം എങ്ങനെയാണെങ്കിൽ. അതിന്റെ റൂൾസ്, അവിഹിത ബന്ധങ്ങളൊന്നും ഇല്ലാണ്ട് വളരെ ഇതായിട്ട് ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ബ്രഹ്മചര്യം എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിനെയാണ് ഇതെന്ന് പറയുന്നത് ശാരീരികമായ തപസ് എന്ന് പറയുന്നത്. ഇനി അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത്
സാധ്വായ അഭ്യസനം ചൈവ വാഗ്മയം തപ ഉച്യതേ. അപ്പൊ ഇവിടെ ഇനി പറയുന്നത് നമ്മൾ തപസ്സുകളെ പറ്റിയിട്ടാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ ആദ്യം 3 തരത്തിലുള്ള തപസ്സുകൾ പറയുന്നുണ്ട്. തപസ് എന്ന് പറയുന്ന 3 തരത്തിലുണ്ട്. മറ്റേത് യജ്ഞങ്ങൾ എന്ന് പറയുമ്പോൾ സത്വഗുണത്തിലുള്ള യജ്ഞം, രജോ ഗുണത്തിലുള്ള യജ്ഞം, അതുപോലെ തന്നെ തമോ ഗുണത്തിലുള്ള യജ്ഞം, അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത് അല്ലേ. പക്ഷെ തപസ്സില് പല തരത്തിലുള്ള തപസ്സുണ്ട്. അപ്പൊ ആദ്യത്തെ നമ്മൾ എന്താ പറയുന്നത്, ശരീരം കൊണ്ടുള്ള തപസ്സാണ് പറഞ്ഞത്. ശരീരം എങ്ങനെ ഉണ്ടാവണം, എങ്ങനെ നമസ്കരിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ഇനി എങ്ങനെയാണ്, അപ്പം 3 തരത്തിലുള്ള തപസ്സുണ്ട്. എന്തുകൊണ്ടാണ്? ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും പിന്നെന്താ, മനസ്സാ വാച കർമ്മണ, വാക്കുകൾ കൊണ്ടും. ശരീരം കൊണ്ടുള്ളതാണ് കർമ്മണ എന്ന് പറയുന്നത്. മനസ്സാ വാച കർമ്മണ എന്ന് പറയാറില്ലേ നമ്മൾ എപ്പോഴും. മനസ്സാ വാച കർമ്മണ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാന് സമർപ്പിക്കണം. കായേന വാച മനസേന്ദ്രിയൈർവ ബുദ്ധ്യാത്മനാവ പ്രകൃതേ സ്വഭാവാൻ കരോമി സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. വിഷ്ണു സഹസ്രനാമം വായിക്കുന്ന എല്ലാവർക്കും അറിയാലേ, അവസാനത്തെ ശ്ലോകമാണ്. അതിലെന്താ പറയുന്നത്? കായേന എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടായാലും മനസ്സുകൊണ്ടായാലും ബുദ്ധി കൊണ്ടായാലും എല്ലാം ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഇപ്പൊ നമ്മൾ ശരീരം കൊണ്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇവിടെ എന്താ പറയുന്നത്? അനുത്യേകകരം വാക്യം. എന്താണ്? സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയമായ തപസ്. വാഗ്മയമായ തപസ് എന്ന് പറയുന്നത് എന്താണ്? സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. നമുക്ക് എപ്പോഴും സത്യം പറയാനായിട്ട് സാധിക്കൂ? അസത്യം പറയാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഹരേ കൃഷ്ണ. ഏതെങ്കിലും ഒക്കെ സന്ദർഭത്തിൽ നമുക്ക് പറയേണ്ടി വരും. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരെ രക്ഷിക്കാനോ അങ്ങനെ ചില സമയത്തൊക്കെ നമുക്ക് അസത്യം പറയേണ്ടി വരും അല്ലെ. അപ്പൊ അനുദ്യോഗർ. പക്ഷെ എപ്പോഴും എന്താ പറയുന്നത്, മാക്സിമം നമ്മൾ എന്തിനു ശ്രമിക്കണം? സത്യത്തിൽ നിൽക്കാൻ ശ്രമിക്കണം. അത്രയും ചില സാഹചര്യങ്ങൾ നമുക്ക് വേറെ നിവൃത്തിയൊന്നും ഉണ്ടാവില്ല, അത് വിടും. അത് കഴിഞ്ഞാൽ അപ്പൊ സത്യം പറയണം. പിന്നെന്താണ്? പ്രയോജനകരമായിരിക്കണം. അതുപോലെ നമ്മൾ പറയുമ്പോൾ ഓരോ തവണയും നമ്മുടെ വാക്ക് എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടോ നമ്മൾ ആലോചിക്കണം, അല്ലെങ്കിൽ നമ്മൾക്ക് ഉപകാരം ഉണ്ടോ എന്ന് ആലോചിക്കണം. വെറുതെ ബ്ലാ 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 എന്ന് സംസാരിക്കാൻ പാടില്ല എന്നർത്ഥം. അവരെന്താ അങ്ങനെ ചെയ്ത്, ഇവരെ ഒന്നും അറിയാണ്ട് കുറെ കാര്യങ്ങൾ നമ്മൾ ഇമാജിൻ ചെയ്തിട്ട് പറയും അല്ലെ. നമ്മുടെ ഒരു സ്വഭാവമാണ്, നമ്മൾ ഇമാജിൻ ചെയ്യും അവരങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളത്. ചിലപ്പോ അപ്പുറത്തുള്ള ആൾ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ബട്ട് ദാറ്റ് ഈസ് അവർ തിങ്കിങ്. അതായത് നമ്മളുടെ ആലോചനയാണ് അങ്ങനെ വരുന്നത്. അപ്പൊ അങ്ങനത്തെ സ്വഭാവം നിർത്തുക. എന്താണെന്നുണ്ടെങ്കിൽ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ശരി നമ്മൾ വിശ്വസിക്കുക. വീണ്ടും അനലൈസ് ചെയ്യണം അവരുടെ പ്രവൃത്തിയിൽ അവർ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അത് തെറ്റില്ല. പക്ഷെ ആദ്യം തന്നെ ഒരാളുടെ പ്രവൃത്തി കണ്ടു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു വാക്കുകൾ കണ്ടു കഴിഞ്ഞിട്ടോ അത് അങ്ങനെയാണ് എന്ന് നമ്മൾ തീരുമാനിക്കാൻ പാടില്ല. അപ്പൊ എന്താ വേണ്ടത്? പ്രയോജനകരം. അപ്പൊ നമ്മൾ ഓരോ തവണയും ആലോചിക്കണം. അപ്പൊ ഇതിന് ഉദാഹരണമായിട്ട് പറയാം, നമ്മൾ തവളയാണ് പറയുക. ഈ മഴക്കാലത്തൊക്കെ നമ്മൾ തവള ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അല്ലെ. അപ്പൊ അതിന്റെ ദോഷം എന്താണ്? തവള ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. ഹരേ കൃഷ്ണ. പാമ്പ് വരും. പാമ്പ് വന്നിട്ട് തവളെ പിടിച്ച് തിന്നും അല്ലെ. അതാണ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ തവള പിടുത്ത കഥയാണെങ്കിൽ തവളെ പിടിക്കും. പക്ഷെ തവളയ്ക്ക് അറിഞ്ഞൂടാ ആ ശബ്ദം കൊണ്ടാണ് പാമ്പ് അടുത്തേക്ക് വരുന്നതെന്ന്. തവള വെറുതെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ശബ്ദം കണ്ടിരുന്ന് കഴിഞ്ഞാൽ തവളയ്ക്ക് രക്ഷപ്പെടാം. അതാണ് പറയുന്നത്, അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത്. എപ്പോഴും എന്ത് വേണം? പ്രയോജനകരമായിട്ട് വേണം നമ്മുടെ വാക്കുകളെ ഉപയോഗിക്കാനായിട്ട്. ഇനി കേൾക്കുന്നവർക്കും അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു സന്തോഷം തോന്നണം. അതായത് ഓക്കെ, നന്നായിട്ടുണ്ട് കേൾക്കാനായിട്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ചില സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ നമ്മളിപ്പോ ഒരാൾക്ക് വയ്യ എന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ ഒരാൾ മരിച്ചു ഒരു വീട്ടിലത്തെ, ആ ഇൻഫർമേഷൻ നമ്മളാണ് കൊടുക്കേണ്ടത് അവരുടെ ഫാമിലി എന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് പറയും നിങ്ങളുടെ ഇന്നാൾ മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയായിരിക്കും അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? അത് പതുക്കെ ഇരുന്ന് അവരോട് എന്തൊക്കെയാണ് കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ്, അങ്ങനെ പതുക്കെ. അപ്പൊ ചിലപ്പോൾ നമ്മൾ പലപ്പോഴും ഈ കുട്ടികളൊക്കെയാണ് അങ്ങനത്തെ കാര്യങ്ങൾ അറിയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? സീരിയസ് ആണ്, ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൂട്ടിയിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാവധാനം അവർക്കൊരു സമയം കൊടുക്കും സെറ്റിൽ ഡൗൺ ആവാനായിട്ട് അല്ലെ. അപ്പൊ ആ രീതിയിൽ വേണം എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ ബാക്കിയുള്ളവരോട് പറയാനായിട്ട് എന്നാണ് പറയുന്നത്. ഹിതകരവുമായ സംഭാഷണം. ഇനി എന്താണ്? പതിവായുള്ള വേദമന്ത്രോച്ചാരണം. അപ്പൊ ഇത് നമ്മൾക്ക് കിട്ടുക എങ്ങനെയാണെന്ന് അറിയോ? നമ്മുടെ സ്വഭാവത്തിൽ അതില്ല. നമുക്ക് കുറെ രജോഗുണമൊക്കെ ആണെന്നുണ്ടെങ്കിലും പതിവായിട്ട് നമ്മൾ നാമം ജപിക്കുകയാണെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരും. നമ്മൾ അറിയാതെ വരും അത്. ഇപ്പൊ ഹരികൃഷ്ണ മന്ത്രജപം ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ, അവരെ റിയലൈസേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം അതിന് മുമ്പ് ഉണ്ടായിരുന്ന അവരും ഇപ്പോഴും നമ്മൾ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പൊ വേദമന്ത്രങ്ങൾ നമ്മൾ ഉച്ചരിക്കുമ്പോൾ, ഭഗവാന്റെ ശബ്ദം നമ്മൾ നാവിൽ കൊണ്ടുവരുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ അറിയാതെ നമ്മൾക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങും. അപ്പൊ ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? വാഗ്മയമായ തപസ്. അപ്പൊ ഡെയിലി എന്ത് ചെയ്യണം? നാമം ചൊല്ലണം. അതാണ് വേദമന്ത്രോച്ചാരണം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് വാഗ്മയമായ തപസ്. എന്തായിരിക്കണം? സത്യമായിരിക്കണം, പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായിരിക്കണം. പിന്നെ എന്ത് വേണം? പതിവായിട്ട് എന്ത് വേണം?
വേദമന്ത്രോച്ചാരണം, നാമം ചൊല്ലണം, ജപമാല. നാമം ചൊല്ലണം അല്ലേ? അതാണ് എന്താണ് വാഗ്മയമായുള്ള തപസ് എന്ന് പറയുന്നത്. ഈ മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവി നിഗ്രഹ ഭാവ സംശുദ്ധിരിത്യേതത് തപോമാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽപ്പെടുന്നു. മനസ്സിൽ ഇപ്പൊ നമ്മൾക്കറിയാം, നമ്മുടെ പുറത്ത് പലപ്പോഴും പല കാര്യങ്ങളും കാണിക്കാറില്ല. എസ്പെഷ്യലി നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് നന്നായിട്ട് അറിയാം, അല്ലെങ്കിൽ ഒരു കൂട്ടുകുടുംബത്തിലുള്ള ആൾക്കാരാണെങ്കിൽ നന്നായിട്ട് അറിയാം. നമ്മള് ഉള്ളിലുള്ള പല വികാരങ്ങളും പലപ്പോഴും നമ്മൾ പ്രകടിപ്പിക്കാറില്ല. കാരണം എന്താണ്, വീട്ടിൽ പ്രോബ്ലം വരും എന്നുള്ളത് കൊണ്ട് അല്ലേ? അപ്പൊ എന്താണ് ഒരു മനസ്സിന്റെ ക്വാളിറ്റി ഉണ്ടാവേണ്ടത്? സംതൃപ്തി. നമ്മൾ സംതൃപ്തരായിരിക്കണം. നമ്മൾ കിട്ടുന്നതിൽ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവണം. നമ്മുടെ ലൈഫ് മാറ്റാൻ പറ്റില്ല എന്നുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ലൈഫ് എന്ന് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ സംതൃപ്തരായിരിക്കും. നമ്മൾക്ക് ഇനിയും വേണം, ഇങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയൊന്നല്ല ഇരിക്കേണ്ടത്, ഞാൻ ഇതിനേക്കാൾ നന്നായി ഇരിക്കേണ്ടതായിരുന്നു എന്നുള്ള ആ തോന്നൽ വരുമ്പോഴാണ് നമ്മൾക്ക് സംതൃപ്തി ഇല്ലാണ്ട് വരുന്നത്. ഇതാണ് നമ്മുടെ ലൈഫ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലോ നമ്മൾ അതിൽ സംതൃപ്തരാണ്, ഇതാണ് ലൈഫ്, ഓക്കെ. ഇനി സൗമ്യത, മൗനം. മൗനം എന്ന് പറയുന്നത് എന്താണ്? ആരോടും മിണ്ടാതിരിക്കണം എന്നല്ല, വേണ്ട സമയത്ത് മാത്രം സംസാരിക്കുക. ആവശ്യമില്ലാത്ത സമയത്ത്, ചില സമയത്ത് നമ്മുടെ മൗനമായിരിക്കും മറ്റുള്ളവരുടെ ആ ഒരു സമാധാനം നിലനിർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ മൗനമായിട്ട് ഇരിക്കാൻ പഠിക്കണം. രണ്ടാമത്, ഭഗവാനെ ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കേണ്ടത് അധികവും. മറ്റുള്ള കാര്യങ്ങളിലല്ല നമ്മളുടെ ശ്രദ്ധ കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനും കൂടി മൗനം നമ്മൾ പറയാറുണ്ട്. ഇനി ആത്മസംയമനം എന്ന് പറയുന്നത് എന്താണ്? പ്രൊവോക്കിംഗ് ആയിട്ടുള്ള പല സിറ്റുവേഷൻസ് ഉണ്ടാവും. ഒരാൾ വന്നിട്ട് നമ്മൾ ചീത്ത വിളിക്കുകയാണ് വെച്ചോളൂ. അപ്പം നമ്മൾക്കറിയാം നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അയാളുടെ സ്വഭാവത്തിനാണ്, അയാൾക്ക് ബോധമില്ലാണ്ട് നമ്മളോട് വന്ന് വിളിച്ചു പറയാണ് നിങ്ങൾ ശരിയല്ല എന്നൊക്കെ. അത് 4 ആൾക്കാർ കേട്ടില്ല പറയുമ്പോൾ നമ്മൾക്ക് എങ്ങനെയുണ്ടാവും? നമ്മൾ എങ്ങനെ സാധാരണ നമ്മൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക? ഹരേ കൃഷ്ണ. ദേഷ്യത്തിന് തിരിച്ചു ദേഷ്യത്തിൽ തിരിച്ചു പറയും, ഞാൻ ചെയ്തിട്ടില്ല. എങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റും? അപ്പൊ ആ സ്ത്രീ എങ്ങനെയാണോ നമ്മളോട് പെരുമാറുന്നത് അതിന്റെ ഒരു 10 മടങ്ങ് ദേഷ്യത്തോടു കൂടി നമ്മൾ അങ്ങോട്ട് തിരിച്ചു പറയും അല്ലേ? അതാണ് ചെയ്യുക. ഓക്കെ. പക്ഷെ ആത്മസംയമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഗാന്ധിജി എന്താ ചെയ്തത്? ഇടത്തെ കവള് അടിച്ചു കഴിഞ്ഞപ്പോ എന്താ ചെയ്തു? വലത്തെ കവള് കാണിച്ചു കൊടുത്തു, അടിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത് അല്ലെ? അപ്പൊ ഇതിന്റെ ഇത് എന്താ പറയണെന്നുണ്ടെങ്കിൽ, ആത്മസംയമനം എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, ഒരാള് നമ്മളെ വന്ന് ചീത്ത വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മള് അയാളെ കുറ്റപ്പെടുത്തുന്നു. ശരിക്കും അയാളാണ് തെറ്റ് ചെയ്തത്, നമ്മൾക്കറിയാം. ഓക്കെ. പക്ഷേ നമ്മളും തിരിച്ച് അയാളെ അബ്യൂസിംഗ് ആയിട്ടുള്ള വേർഡ്സ് ഉപയോഗിക്കുമ്പോൾ, അയാളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ശരിക്കും അയാൾ അനുഭവിക്കേണ്ട ആ പാപഫലങ്ങൾ നമ്മൾക്ക് വരും എന്നാണ് പറയുന്നത്. മനസ്സിലാക്കേണ്ട കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ ബാക്കിയുള്ളവരെ വെറുതെ ചീത്ത വിളിക്കുകയാണ്. അയാൾ ചെയ്തില്ല, എന്തുകൊണ്ട്, എങ്ങനെ അയാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും, അങ്ങനെ എങ്ങനെയെന്നൊക്കെ നമ്മൾ തിരിച്ചു പറയും. തെറ്റ് ചെയ്ത അയാളാണെങ്കിൽ അയാൾക്ക് ശിക്ഷ കിട്ടും, അത് ഭഗവാൻ പണിഷ്മെന്റ് കൊടുത്തോളും. പക്ഷേ നമ്മൾ അതിനെ റിയാക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ശരിക്കും നമ്മളെ പറയുന്ന കാരണമാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്, വേറെ കാര്യം. ബട്ട് അങ്ങനെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫലം വരുന്നത് ആർക്കാണ്? നമ്മൾക്ക് വരുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിൽ എത്ര ദേഷ്യമുണ്ടെങ്കിലും ഉള്ളിൽ വെച്ചോളൂ. കലിയുഗത്തിൽ ഉള്ളിൽ വെക്കുമ്പോൾ അതിന് ദോഷമില്ല. വായിൽ നിന്ന് വാക്കുകൾ വന്നു കഴിഞ്ഞാൽ അതിന് റിയാക്ഷൻ ഉണ്ട്. അത് പറയും, കലിയുഗത്തിൽ ഭഗവാൻ തന്നിട്ട് ഏറ്റവും വലിയ അനുഗ്രഹമാണ് അത്. കാരണം എല്ലാവരും അക്രമ സ്വഭാവികളും അസുര സ്വഭാവികളും ആയതുകൊണ്ട് മനസ്സിൽ നമ്മൾ ആരെ എന്ത് ചീത്ത വിളിച്ചു കഴിഞ്ഞാലും അതിന് റിയാക്ഷൻ ഇല്ല. പക്ഷെ റിയാക്ഷൻ എപ്പോഴാണ് വരിക? വായിൽ നിന്ന് വാക്കുകളായിട്ട് വരുമ്പോൾ. അപ്പൊ ഇതാണ് ആത്മസംയമനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യരുത്. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കണം? ഈ ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് അത് നമ്മൾ പറയാൻ പാടില്ല എന്നുള്ള ലെവലില്. പക്ഷെ നമ്മൾ ഒരു കുട്ടിയെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ തോതിൽ ഒന്ന് അടിക്കുന്നതോ അല്ലെങ്കിൽ അവരെ ഉപദേശിക്കുന്നതോ ഒന്നും തെറ്റല്ല. അത് നമ്മുടെ സാഹചര്യം അനുസരിച്ച്. പക്ഷെ മറ്റുള്ളവരാണ് നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ വരുന്നതാണ്. അതിപ്പോ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാലും ഉപയോഗമില്ലാത്തൊരു സന്ദർഭമാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ തിരിച്ചു പറഞ്ഞത് കൊണ്ട് അയാൾ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നമ്മൾ വാക്കുകൾ ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. ആത്മസംയമനം പാലിക്കണം എന്നാണ് പറയുന്നത്. ഇനി സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. അതാണ് അവിഹിത ബന്ധങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, അതൊക്കെയാണ് സ്വഭാവശുദ്ധി എന്നുള്ളതുകൊണ്ട് നമ്മൾ നുണ പറയാൻ പാടില്ല. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് മാനസികമായ തപസ്സിൽ പെടുന്നത്. അപ്പൊ 3 തരത്തിലുള്ള തപസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? പറയൂ. വാഗ്മയമായ തപസ്, ശാരീരികമായ തപസ്, വാഗ്മയമായ തപസ്, മാനസികമായ തപസ്. ഇതൊക്കെ അറിയണം കേട്ടോ നിങ്ങൾക്ക്. നമസ്കാരം. ശാരീരിക ഇതിൽ നമ്മൾ പറഞ്ഞു ഇതാണ് അല്ലെ, മറ്റുള്ളവരെ ആദരിക്കണം എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതില് ശരിക്കും എന്താണ്, മറ്റുള്ളവരെ ആദരിക്കണം എന്നാണ് പറഞ്ഞത് അല്ലെ. എന്താണ്, എൽഡറായിട്ടുള്ള ആൾക്കാരെയും പരമോഷനെയും എല്ലാവരും നമ്മൾ ആദരിക്കണം എന്നുള്ളതാണ് നമ്മൾ അവിടെ പറഞ്ഞത്. അതൊക്കെയാണ് ശാരീരികമായ തപസ് എന്ന് പറയുന്നത്. പിന്നെ എന്താണ്, മറ്റുള്ളവരോട് വാഗ്മയമായ തപസ്സിൽ എന്താണ്, ഹിതമായിട്ട് സംസാരിക്കണം എന്നുള്ളതാണ്, മാത്രം സംസാരിക്കണം. അതൊക്കെയാണ് വാഗ്മയമായ തപസ് എന്ന് പറയുന്നത്. ഇനി ഇതെന്താണ്, സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെയാണ്
മാനസികമായ തപസ് എന്ന് പറയുന്നത്. മാനസികമായ ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരൈഹി അപലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. അതാണ് നമ്മൾ പറഞ്ഞില്ലേ, കായേന വാച മനസ്സ. ആ ശ്ലോകത്തിന്റെ അർത്ഥമാണ് ഇവിടെ പറയുന്നത്. എന്ത് വേണം? നമ്മൾ മനസ്സുകൊണ്ടായാലും വാക്കുകൾ കൊണ്ടായാലും ശരീരം കൊണ്ടായാലും ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് ഭഗവാൻ സമർപ്പിക്കണം. നമ്മൾക്ക് ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാതെ ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എന്നിട്ട് നേട്ടങ്ങൾ നമുക്ക് കിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. നേട്ടങ്ങൾ കിട്ടിയാൽ അനുഭവിച്ചോളൂ. പക്ഷെ എനിക്ക് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യരുതെന്ന് മാത്രമാണ് പറയുന്നത്. അതായത് നേട്ടങ്ങൾ അനുഭവിക്കേണ്ടെന്ന് ഭഗവാൻ ഒരിക്കലും പറയുന്നില്ല. ഭഗവാനാണ് നമുക്ക് തരുന്നത്, അത് നമ്മൾക്ക് അനുഭവിക്കാനാണ് തരുന്നത് അല്ലെ. അത് നമ്മൾക്ക് അനുഭവിക്കാം, മറ്റുള്ളവർക്കും കൂടി ഉപകാരമാവുന്ന രീതിയിൽ അനുഭവിക്കുക. പക്ഷെ നേട്ടങ്ങൾ വേണം എന്നുള്ളത് കൊണ്ട് ഇത്തരം തപസ്സുകൾ ചെയ്യാതിരിക്കുക. ഓരോ പ്രവൃത്തി, തപസ് എന്ന് പറഞ്ഞ പ്രവൃത്തികൾ തന്നെയാണ് നമ്മളുടെ കേട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ 3 തപസ്സും എങ്ങനെ ചെയ്യണം? വിശ്വാസത്തോട് കൂടിയിട്ട് ഭൗതിക നേട്ടങ്ങളിലാണ് പരമോക്ഷത്തെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അതിനെ എന്ത് പറയാം? സാത്വികം. അപ്പൊ ഈ 3 തരത്തിലുള്ള തപസ് സാത്വികം എന്ന് പറയുന്നതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി ഈ 3 തരത്തിലുള്ള പ്രവൃത്തികൾ രാജസം എപ്പോഴാണ് ആവുന്നത് എന്നുള്ളതാണ് അടുത്തത് പറയുന്നത്. അപ്പൊ തപസ്സിൽ 6 തരത്തിലാണുള്ളത്. ഒന്നെന്താണ്? ശാരീരികമായ തപസ്, വാഗ്മയമായ തപസ്, മാനസികമായ തപസ്. ഇനി ഈ 3 തപസ് സാത്വികം എപ്പോഴാണ് ആവുന്നത്? സ്വന്തം നേട്ടത്തിനല്ലാതെ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് സമർപ്പിക്കുമ്പോൾ. ഇനി ഈ 3ഉം രാജസ് എപ്പോഴാണ് ആവുന്നത്? സത്കാരമാന പൂജാർത്ഥം തപോ ദമ്പേന ചൈവയതി സപ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്. ക്ഷണികവും അനിശ്ചിതവുമാണത്. പിന്നെ ഇവിടെ എന്താ പറയുന്നത്? ബഹുമതി, ആരാധന നേടാനോ. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുകയാണ്. നമ്മൾ പൊതുവെ അങ്ങനെയാണ് നമ്മൾ ചെയ്യുക അല്ലെ. നമ്മളൊരു പരീക്ഷയിൽ ഇന്റർവ്യൂ ഒക്കെ പാസ്സാവാൻ എന്തിനു വേണ്ടിയാണ് നമ്മൾ ഇന്റർവ്യൂവിന് പോകുന്നത്? നമ്മൾക്ക് നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെ. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവര് നമ്മുടെ സദസ്സിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ പ്രസംഗിക്കുകയാണ്. അപ്പൊ നമ്മളുടെ ഉള്ളിൽ എന്താണ് ആഗ്രഹം? അവർ ഈ മുമ്പിലിരിക്കുന്ന എല്ലാവരും നന്നാവണം എന്ന് പറഞ്ഞിട്ട് പ്രസംഗിക്കുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. അവരെന്തിനു വേണ്ടിയിട്ടാണ്? ഈ പ്രസംഗം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ അറിയണം, അത്ര നന്നായിട്ടാണ് ഇയാൾ ചെയ്യുന്നത്, അത്രയും നല്ല സേവനങ്ങൾ ഇയാൾ ചെയ്യും എന്നുള്ള ഒരു വിശ്വാസം അവർ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള മാരത്തെ ഒരു ആറ്റിറ്റ്യൂഡ് കൂടെ കിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് രാജസാണ്. എന്നാൽ അവരെ മുഴുവൻ നന്നാക്കണം, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഗുണം എന്റെ ഈ വാക്കുകൾ കൊണ്ട് ഉണ്ടാവണം എന്ന മനോഭാവമാണെങ്കിലോ അത് സാത്വികമാണ്. വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? രാജസമാണ്. ക്ഷണികവും അന്തസ്തവുമാണത്. അത് നിലനിൽപ്പില്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന ഏത് കാര്യത്തിനും നിലനിൽപ്പില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ മറ്റുള്ളവർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയോ അത് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുമ്പോഴോ അത് ഈ ജന്മത്തിലല്ല അടുത്ത ജന്മത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നു അല്ലെ, നല്ല രീതിയിൽ. അതാണ് വ്യത്യാസം. ഇത് ഈ ജന്മത്തിൽ തന്നെ എല്ലാം നശിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നിറയെ നമ്മള് രാഷ്ട്രീയക്കാരെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരുപാട് പേര് അതിന്, അല്ലെങ്കിൽ ഫിലിം ആർട്ടിസ്റ്റ് തന്നെ നമുക്ക് കുറെ പേരെ കാണാൻ പറ്റും. ഒരുപാട് ലെവലിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് ഒരു സമയം കഴിയുമ്പോൾ അവർക്ക് അഭിനയിക്കാനുള്ള ചാൻസ് പോകുമ്പോൾ അവരുടെ നില അത്രയും അധോഗതിയിലായിരിക്കും. അതിനുള്ളിൽ അവർ ഒരുപാട് വേണ്ടാത്ത സ്വഭാവങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ആ സ്വഭാവം കൊണ്ട് അവരെ ജീവിതം നശിക്കുന്നവർ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താ പറയുന്നത്? രാജസവും ഗുണവും തമോ ഗുണമൊക്കെ ആയിട്ടാണ് അവരിലൊക്കെ വരിക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് ബഹുമതി നേടാനോ ആരാധന നേടാനോ ആയിട്ട് നമ്മളൊന്നും ചെയ്യരുത്. ഇനി അടുത്തത് എന്താണ്? ഗ്രാഹേണാത്മനോ പീഡയാ ക്രിയതേ പരസ്യോത്സാദനാർത്ഥം തത്താമസമുദാകൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രദമാണ്. തമോ ഗുണം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരെ നശിപ്പിക്കണം അല്ലെ. അതൊക്കെ നമ്മൾ എത്രയോ നമ്മൾ പെൺകുട്ടികളൊക്കെ ഉപദ്രവിച്ചു അവരൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ. കുറെ കാര്യങ്ങൾ, മറ്റുള്ളവരെ കൊല്ലുന്നത്, പണത്തിന് വേണ്ടി കൊല്ലുന്നത്, ആക്രമിക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏത് ഗുണത്തിലുള്ളതാണ്? ഈ ടെററിസ്റ്റ്, നമ്മൾ അക്രമികളായിട്ടുള്ള ആൾക്കാർ മുഴുവൻ ഏതിൽ വരുന്നതാണ്? തപസ് തമോ ഗുണമാണ്. മറ്റുള്ളവരെ നശിപ്പിക്കണം എന്നുള്ള ഒരു ചിന്ത ഒരിക്കലും നമ്മുടെ ഉള്ളിൽ വരാൻ പാടില്ല. അവര് നമ്മളെ നശിപ്പിക്കണം എന്ന് വിചാരിച്ചാൽ നമ്മൾ അവരെ നശിപ്പിക്കണം എന്ന് വിചാരിക്കാൻ പാടില്ല. കാരണം പിന്നെ അവർ നമ്മൾ എന്താ വ്യത്യാസമുള്ളത്? രണ്ടുപേരും തമോ ഗുണത്തിലാണ്. ഒരിക്കലും. അപ്പൊ നമ്മൾക്ക് ഭഗവാൻ എന്നുള്ള ഒരു അനുഗ്രഹമാണ്. നമ്മളിപ്പോ ഏത് ഗുണത്തിലിരുന്ന് കഴിഞ്ഞാലും അത് സത്വഗുണത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ എന്താണ് സത്വഗുണത്തിന് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. സത്വഗുണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത്, നമ്മുടെ വാക്കുകൾ എങ്ങനെയായിരിക്കണം എന്ന് പഠിപ്പിച്ചു, നമ്മുടെ മനസ്സ് എങ്ങനെ ചിന്തിക്കണം എന്ന് പഠിപ്പിച്ചു. ഇതെല്ലാം ഭഗവാൻ ഭഗവതിയിൽ കൂടെ നമ്മളെ പഠിപ്പിച്ചു തന്നു കഴിഞ്ഞു അല്ലെ. അപ്പൊ അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ ഇപ്പൊ സാധിച്ചിട്ടില്ലെങ്കിലും നമ്മൾക്കിനി ട്രൈ ചെയ്യാം. അറ്റ്ലീസ്റ്റ് എങ്ങനെ നമുക്ക് സത്വഗുണത്തിലേക്ക് പോവാം എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ അധ്യായം സത്യത്തില്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ തമോ ഗുണമാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനത്തെ ഒരു ചിന്ത നമ്മുടെ ഉള്ളില് വരാൻ പാടില്ല. ഇവിടെ സ്വയം പീഡനം അനുഭവിച്ചു എന്ന് കണ്ടോ? സ്വയം പീഡനം, അതാണ് പറഞ്ഞത്. ഹിരണ്യാക്ഷൻ എങ്ങനെയാണ് തപസ് ചെയ്തത്?
ശരീരഭാഗങ്ങൾ മുറിച്ചിട്ട് അല്ലെ തീയിലിട്ടിട്ടാണ്. അതുപോലെ ഹിരണ്യകശിപു എന്താണ് ഫുൾ ശരീരത്തിന് തപിപ്പിച്ചിട്ടാണ്, അത്രയും ചൂടായിരുന്നു. അത് ബാക്കിയുള്ളവർക്കും കൂടി അവർക്ക് തന്നെയല്ല മറ്റുള്ളവർക്ക് ദ്രോഹമായിട്ടാണ് ഇത് വന്നത് അല്ലെ. എന്നിട്ടല്ലേ ബ്രഹ്മാവ് വന്നത്. അപ്പൊ മറ്റുള്ളവർ അപ്പൊ സ്വയം പീഡനം അനുഭവിച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാനോ പരിക്കേൽപ്പിക്കാനോ. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മളൊരു അമ്പലത്തിലേക്ക് പോകണം. ഓക്കെ, അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അപ്പൊ നമ്മള് പടികള് ഇത്ര പടികളുണ്ട്. ചിലപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെങ്കിൽ പടി കയറി പോയതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, പക്ഷെ ആരോഗ്യം നല്ലതല്ലെങ്കിൽ കൂടി നമ്മൾ എന്താണ് ചിലപ്പോൾ നമ്മൾ ഫോഴ്സ് ചെയ്യും. എന്തെന്ന് ഈ പടി കയറി പോയി കഴിഞ്ഞാലാണ് ഭഗവാൻ ഇഷ്ടം. ഭഗവാൻ അങ്ങനത്തെ ഇഷ്ടങ്ങളൊന്നും ഇല്ല കേട്ടോ, തെറ്റിദ്ധാരണയാണ്. ഭഗവാൻ എന്താണ് ഇഷ്ടം? ഭഗവാന് എപ്പോഴും സ്മരണയിൽ കൊണ്ടുവരണമെന്ന് മാത്രമാണ് പറയുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ദേഹത്തിനെ പീഡിപ്പിക്കണമെന്ന് ഒരിക്കലും ഭഗവാൻ പറയുന്നില്ല എന്ന് ആലോചിച്ചോളൂ. അത് ആദ്യം മനസ്സിലാക്കുക. അപ്പം ഏകാദശി എടുക്കുന്നത് നമ്മള് ശരിയാണ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല, ഒരു ദിവസം ഭഗവാന് വേണ്ടി സമർപ്പിച്ച്. അതും ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നത്? നമ്മുടെ ദേഹത്തിനനുസരിച്ച് എടുക്കാനാണ് പറയുന്നത്. അസുഖമുള്ള ആൾക്കാരാണെങ്കിൽ ഏകാദശി പ്രസാദം കഴിക്കാം, അല്ലെങ്കിൽ ഫലങ്ങൾ കഴിക്കാം. നല്ല ആരോഗ്യമുണ്ട്, എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലാണ് ജലം മാത്രം എടുത്തുകൊണ്ടോ നിർജ്ജലമായിട്ടോ ഏകാദശി നോക്കാൻ പറയുന്നത്. നമ്മുടെ ശരീരത്തിനെ പീഡിപ്പിച്ചിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യാനും നമ്മുടെ ശാസ്ത്രങ്ങൾ നമ്മളോട് പറയുന്നില്ല, ഭഗവാൻ നമ്മളോട് പറയുന്നില്ല എന്ന് മനസ്സിലാക്കുക. കാരണം നമ്മളിപ്പോ പടി കയറിയിട്ട് നമ്മൾ ആ അമ്പലത്തിൽ എത്താനായിട്ട് 3 മണിക്കൂർ എടുക്കുന്നു വിചാരിക്കൂ. ഓക്കെ, പക്ഷെ അതിന് പകരം നമുക്ക് വേറെ സൗകര്യങ്ങളുണ്ട്. നമ്മളൊരു വാഹനം ഉണ്ട്, വാഹനം മൂലമായിട്ട് നമ്മൾ അവിടെ എത്തുന്നത് അരമണിക്കൂർ കൊണ്ട് നമ്മൾ അവിടെ എത്തിയെന്ന് വിചാരിക്കും. അപ്പൊ ആ 2.5 മണിക്കൂർ ഭഗവാന്റെ മുമ്പിൽ നമുക്ക് നാമം ജപിക്കാം. പറ്റുമോ ഇല്ലയോ? പറ്റും. പറ്റും. അപ്പൊ ഈ കഷ്ടപ്പെട്ട് ഓരോ തവണ നമ്മൾ കാല് വയ്ക്കുമ്പോൾ അയ്യോ ഭഗവാൻ എന്തെങ്കിലും എന്നെ അവിടെ തന്നെ എത്തിക്കണം, ഒരിക്കലും ഒരു നാമം നമ്മുടെ മനസ്സിൽ വരില്ല. അതിന് പകരം ആ 2.5 മണിക്കൂർ ഭഗവാന്റെ നാമം അവിടെ ഇരുന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പുണ്യമോ എന്ന് ആലോചിച്ച് നോക്കും. അതുകൊണ്ട് സാധിക്കുന്നവർ ചെയ്യണ്ടെന്നല്ല പറയുന്നത്. ദേഹത്തിന് ആരോഗ്യമില്ലാത്ത ആൾക്കാരൊക്കെ ഒരിക്കലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ കാറിൽ പോയി കഴിഞ്ഞാലും ആരെങ്കിലും വീൽ ചെയറിൽ കൊണ്ടു മുമ്പിൽ ഇരുത്തി കഴിഞ്ഞാലും എല്ലാം ഒക്കെയാണ്. ഭഗവാൻ നോക്കുന്നത് നമ്മുടെ ഭാവമാണ്. ഭഗവാന് നമ്മളെ എത്രത്തോളം സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നാമം ചൊല്ലുന്നതാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. ഇങ്ങനെ കഷ്ടപ്പെട്ട് പടി കയറുന്നതിനെക്കാളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഓവറായിട്ട് നമ്മൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല ഭഗവാന് വേണ്ടിയിട്ട്. ഭഗവാൻ ഏറ്റവും നല്ല വേഗത്തിൽ ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടിയിട്ട് കൂടുതൽ നേരം സ്പെൻഡ് ചെയ്താല്, നമ്മൾ വീട്ടിലേക്ക് പോവാണ്, അമ്മയും അച്ഛന്റെയും അടുത്തേക്ക് അമ്മയും അച്ഛന്റെയും അടുത്ത് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാൾ ട്രെയിനിൽ വരുന്നു, ഒരു ഫ്ലൈറ്റിൽ വരുന്നു, നമുക്ക് സൗകര്യം ഉണ്ടെന്ന് വെച്ചു. സൗകര്യമെങ്കിലും ഓക്കെ നമ്മൾ ട്രെയിനിൽ പോകുന്നു. ഓക്കെ, ട്രെയിനിൽ പോകുമ്പോൾ 2 ദിവസം എനിക്ക് എടുക്കുന്നു. മറ്റേത് ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഞാൻ 3 മണിക്കൂർ കൊണ്ട് അവിടെ എത്തി. എന്റെ അച്ഛന്റെയും വേണ്ട കൂടെ 2 ദിവസം ഞാൻ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നതാണോ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടം ഉണ്ടാവുക? അത് 2 ദിവസം ട്രാവൽ ചെയ്ത് വന്നിട്ട് 1 ദിവസം അച്ഛന്റെയും അമ്മയുടെയും അടുത്തിരിക്കുന്നതാണോ? 2 ദിവസം അമ്മയുടെ അച്ഛന്റെ അടുത്തിരിക്കുന്നതായിരിക്കും അല്ലേ? അപ്പൊ ആ രീതിയിൽ കാണാം. അപ്പൊ ഒരിക്കലും ഭഗവാൻ നമ്മളോട് നമ്മൾ ദേഹത്തിന് ടോർച്ചർ ചെയ്യാനോ നമ്മളോട് കഷ്ടപ്പെടാനോ ഒന്നും പറയുന്നില്ല. ലളിതമായ രീതിയിൽ എപ്പോഴും ഭഗവാന്റെ സ്മരണ കൊണ്ടുവരാൻ മാത്രമാണ് പറയുന്നുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? കർത്തവ്യ ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് നൽകപ്പെടുന്ന ദാനം സാത്വികമാണ്. ഇവിടെ ദാനങ്ങളാണ് ഇനി പറയുന്നത് കേട്ടോ. ദാതവ്യമിതി യദ്ദാനം ദീയതേ അനുപകാരിണേ ദേശേ കാലേച്ച പാത്രേച്ച തദ്ദാനം സാത്വികം സ്മൃതം. അപ്പൊ ഇതെന്താണ്? അപ്പൊ കർത്തവ്യബോധത്തോടു കൂടി ചെയ്യണം. പിന്നെ എന്താ പാടില്ലാത്തത്? നമ്മൾക്ക് തിരിച്ചു കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും ദാനം കൊടുക്കാൻ പാടില്ല. അത് ഭഗവാന് കൊടുക്കുകയാണെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിലും. അപ്പോൾ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അതെന്താന്ന് പറയും? ഇപ്പൊ ഈ ഉചിതമായ സ്ഥലത്ത് വെച്ച് എന്താ പറയണേ? ഹരേ കൃഷ്ണ, ഒരു 5 മിനിറ്റും കൂടിയാണ് ഉണ്ടാവുള്ളൂ കേട്ടോ ക്ലാസ്, കുറച്ചു നേരം വന്നതാവാം. അപ്പൊ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഉചിതമായ സ്ഥലത്ത് എന്ന് പറയും. ഇപ്പൊ നമ്മുടെ വീട്ടില് ഒരു ഭിക്ഷക്കാരൻ വന്നു വെച്ചുള്ളൂ, അയാൾക്ക് നമ്മള് പൈസ കൊടുക്കില്ലയോ? കൊടുക്കാറുണ്ട് അല്ലെ? മിക്കവാറും ആൾക്കാർ കൊടുക്കും. ആ കൊടുക്കുമ്പോ അയാളത് എന്തിനാണ് ഉപയോഗിക്കണമെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ? ഇല്ല. നമ്മൾ കൊടുക്കും. നമുക്ക് കഷ്ടം തോന്നി, ചിലപ്പോൾ കൈ ഇങ്ങനെ കെട്ടിയുണ്ടാവും, കൈയില്ല, കൈ മുറിഞ്ഞു എന്നൊക്കെ അവർ പറയും. ചിലപ്പോൾ നമുക്ക് കാണാനൊന്നും പറ്റില്ല, എന്നാലും അവർ ചില ആൾക്കാർ കണ്ടു കാണിക്കുക എന്ന് പറയും. ഓക്കെ, അപ്പൊ അത് ആ പൈസ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് കുടിക്കാം അല്ലെ, അല്ലെങ്കിൽ മാംസാഹാരം കഴിക്കാം, എന്ത് വേണമെങ്കിൽ അവർക്ക് ചെയ്യാം. അപ്പോ അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ ദാനം കൊടുത്തിട്ട് അവര് ഒരു തെറ്റായ പ്രവൃത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം ആർക്കാണ് വരുന്നത്? നമ്മൾക്കാണ് വരുന്നത്. ആലോചിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഭിക്ഷക്കാർക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കാം, ഡ്രസ്സുകൾ കൊടുക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പൈസ കൊടുക്കരുത് നമ്മൾ പറയും പൊതുവെ. അതുകൊണ്ടാണ് അത് പറയുന്നത് ആക്ച്വലി അങ്ങനെ. അപ്പൊ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് അതൊന്നും സാധ്യമാവില്ല അല്ലെ. നമുക്ക് തോന്നും എന്താണ് ജെന്യുൻ ആണ്, കുഴപ്പമില്ല, നമ്മൾ കൊടുക്കണം തോന്നുന്ന അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ഭഗവാന് സമർപ്പിക്കുക. ആദ്യം തന്നെ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് അവർക്ക് കൊടുക്കുക ദാനം. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അപ്പൊ ഭഗവാൻ ഇതിന്റെ ഫലങ്ങൾ ഏറ്റെടുത്തോളും.
ആദ്യം ഭഗവാന് കൊടുത്തു, ആ ഭഗവാന്റെ സാധനമാണ് നമ്മളെടുത്ത് ആർക്ക് കൊടുക്കുന്നത്? ഭിക്ഷക്കാരനെടുത്ത് കൊടുക്കുന്നത്. അത് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി യത്ത് പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാപുനക ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്കൃതം. ഇവിടെ എന്താ പറയുന്നത്? എന്തെങ്കിലും ഫലം ഉദ്ദേശിച്ചിട്ട് പ്രത്യുപകാരം. ഇതെല്ലാം അതുപോലെ തന്നെയാണ് കേട്ടോ. തപസ്സായാലും ശരി, യജ്ഞമായാലും ശരി, എല്ലാം എന്താണ്? നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? രാജസാണ്. പൂർണ്ണ സമ്മതമില്ലാതെ, അതായത് നമ്മൾക്കുള്ളിൽ ആഗ്രഹമൊന്നും ഉണ്ടാവില്ല കൊടുക്കണമെന്ന്, വേറെ വഴിയില്ല. ഇപ്പൊ ആരെങ്കിലും പറയണം, നമ്മുടെ പാരന്റ്സ് പറയും കുറച്ച് പൈസ അവർക്ക് കൊടുക്കുന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കൂലോ. അങ്ങനത്തെ കാര്യങ്ങളാണ് എന്തെന്ന് പറയുന്നത്. ചിലപ്പോൾ ഭഗവാന് കൊടുക്കുമ്പോൾ തന്നെ അച്ഛനമ്മയെ നിർബന്ധിച്ചിട്ടായിരിക്കും, അയ്യോ ഇത് കൊടുക്കണല്ലോ, ഈ പൈസ പോയല്ലോ, അതുകൊണ്ട് ഞാൻ എത്ര ഒരു നല്ല ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കുന്നതെല്ലാം എന്ത് ഇതിലാണ് വരുന്നത്? രാജസത്തിലാണ് വരുന്നത് കേട്ടോ. അതിന് നമ്മൾ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ദോഷങ്ങളാണ്. അപ്പൊ തദ്ദേശകാലേ യദ്ദാനം അപാത്രേഭ്യസ്തീയതേ അസത്കൃതം അവജ്ഞാനം തത്താമസ സമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഉചിതമല്ലാത്ത കാലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത്, അനർഹരായവർക്ക്. നമ്മൾ പറഞ്ഞത് നമ്മൾക്ക് അറിയില്ല അർഹതയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾക്ക് തിരിച്ച് ദോഷമായിട്ടാണ് വരിക. ആദരം കൂടാതെയോ അവജ്ഞയോടെ. അതാ പറഞ്ഞ അയ്യോ ഇപ്പോ നമ്മുടെ ചില ആൾക്കാർ വരുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നില്ലേ, പേടിയുണ്ടാവും. അതുകൊണ്ട് ഇവരൊക്കെ എന്താ ചെയ്യാന്ന് പറഞ്ഞൂടെ തിരിച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ആ രീതിയിലൊക്കെ നമ്മൾ കൊടുക്കില്ല, അവജ്ഞയോടൊക്കെ കൂടി കൊടുക്കില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ ചിലപ്പോൾ കുറെ കടം വാങ്ങിയ ആൾക്കാരായിരിക്കും, വീണ്ടും വന്നിട്ട് കടം ചോദിക്കുന്നു, വേറെ വഴിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉള്ളിൽ പുച്ഛത്തോട് കൂടിയിട്ട് ദേഷ്യത്തോട് കൂടി കൊടുക്കുന്നതൊക്കെ എന്തായിട്ടാ വരിക? താമസമായിട്ടാണ് വരിക. അപ്പൊ നമ്മൾ എന്ത് ദാനം കൊടുക്കുമ്പോഴും ഒരിക്കലും ഒരു റീത്തോട്ട് വരാൻ പാടില്ല. കൊടുത്തു കഴിഞ്ഞാൽ അത് കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ പൂർണ്ണ മനസ്സോട് കൂടി കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളില് വേറൊരു തോട്ട് വരാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. ദാനം കൊടുക്കണം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് പൂർണ്ണ മനസ്സോട് കൂടി കൊടുക്കുക. പക്ഷെ എന്ത് ചെയ്യണം? ഭഗവാൻ ആർക്ക് എന്ത് ചെയ്യുകയാണെങ്കിലും അത് ഭഗവാൻ സമർപ്പിക്കുന്നത് ചെയ്യുക. അപ്പൊ അതിന്റെ ദോഷഫലങ്ങൾ നമ്മൾക്ക് ഉണ്ടാവില്ല, അത് സാത്വികമായിട്ട് മാറും എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഉചിതമല്ലാത്ത വിശുദ്ധമായിട്ടുള്ള സ്ഥലത്തൊക്കെ ചെയ്യുന്ന ദാനങ്ങൾ എന്തൊക്കെയാണ്? താമസം എന്നാണ് പറയുന്നത് കേട്ടോ. ഉചിതമല്ലാത്ത കാലത്തെന്ന് ഉചിതമല്ലാത്ത കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറയാം ഏത് സമയത്താണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ളതുണ്ട് എന്നാണ് പറയുന്നത്. ഒരാൾക്ക് കൊടുക്കുമ്പോ ചിലപ്പോ സമയവും സന്ദർഭവും നോക്കിയിട്ട് നമ്മൾ കൊടുക്കണം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അതാണ് ഉദ്ദേശിക്കുന്നത്. ഓം തസ്ഥിതി നിർദ്ദേശോ ബ്രാഹ്മണ സ്ത്രീവിധാ സ്മൃതക ബ്രാഹ്മണാസ്തേന വേദാശായ ജ്ഞാശാവിഹിതാ പുര. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോരുന്നു. അപ്പൊ ഓം തത് സത് ഇത് എന്തിനാ പറയുന്നത്? അപ്പൊ നമ്മൾ എന്ത് മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ട് കൊടുക്കുക? ഓം തത് സത്. ഓം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ ശബ്ദമാണ് അല്ലെ, പ്രണവ മന്ത്രമാണ് ഓം. അത് ഭഗവാനുമായിട്ടാണ് അത് കണക്ട് ചെയ്യുന്നത്. തത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അതിൽ നിന്ന് ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് തത്ത് എന്നുള്ളത്. സത്ത് എന്ന് പറഞ്ഞാല് എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ. ഓം തത്സത്ത് എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മം എന്നാണ് അതിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മമാണ് എന്തെന്ന് എന്നാണ് ഉദ്ദേശിക്കുക. എന്തിന്? ഓം തത്സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണത് ചെയ്യുന്നത്? പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് എന്ന് അർത്ഥമാക്കിക്കൊണ്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്? ഓം തത്സത്ത്. അപ്പൊ എന്തും നമ്മൾ ചെയ്യുമ്പോൾ ഓം തത്സത്ത് എന്ന് പറഞ്ഞ് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ഫലം ആരാണ് എടുക്കുന്നത്? ഭഗവാൻ എടുത്തോളും എന്നുള്ളതാണ്. തസ്മോദ്യമിത്യുദാകൃത്യ യജ്ഞദാന തവ ക്രിയക പ്രവർത്തന വിധാനോക്ത സതതം ബ്രഹ്മവാദിനം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കുകളോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ പറയൂലേ ഓം പ്രാണായ സ്വഹ ഉദാന, അങ്ങനെ നമ്മൾ ചൊല്ലുന്നത്. അതുപോലെ തന്നെ ഓം പരമാത്മനെ നമുക്ക് ഇത് ഭഗവത്ഗീതയൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ എപ്പോഴും ഓരോ അധ്യായം വായിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലേ ഓം പരമാത്മനെ നമുക്ക് ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മന്ത്രോച്ചാരണങ്ങൾ ചെല്ലുമ്പോൾ ഈ സഹസ്രനാമങ്ങളൊക്കെ ചെല്ലുമ്പോൾ എല്ലാം ഓം എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ തുടങ്ങുക. അതാണ് അത് പരമപുരുഷനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് എന്തെന്ന് ഓം എന്ന് ഉപദേശിക്കുന്നത്, ചൊല്ലുന്നത്. എന്താണ്? താദിത്യനാഭിസന്ധായ ഫലം യജ്ഞ തപക്രിയാദാന ക്രിയാച്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഹി. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ തത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? എനിക്ക് അതിന്റെ ഫലം ആവശ്യമില്ല. ഞാൻ ആ ഫലം ആർക്ക് വേണ്ടിയിട്ടാണ് ഉപേക്ഷിക്കുന്നത്? ഭഗവാന് വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അപ്പൊ ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം
ഇനി സത്ത് എന്ന് പറയുന്നത് എന്താണ്? സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യതേ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദ പ്രാർത്ഥയുജ്യതേ യജ്ഞേ തപസി ദാനേ ച സ്ഥിതി സദിതി ചോച്യതേ കർമ്മ ചൈവാതർത്ഥീയം സദിത്യോവാഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. സത്ത് എന്ന് സൂചിപ്പിക്കുന്നത് ആരാണ്? നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാൻ. ഭഗവാൻ തന്നെയാണ്, ഭഗവാനാണ്. അപ്പോ അത് ഭഗവാനാണ്. എല്ലാം നമ്മൾ എന്ത് സമർപ്പിച്ചാലും ആർക്കാണ്? ഭഗവാനാണ്. ആദ്യം നമ്മൾ എന്താ ചെയ്തത്? ഓം എന്ന് പറഞ്ഞിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി അതിനെ. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് എന്താണ്? തത്ത് എന്ന് പറയും എനിക്കതിന് വേണ്ട, ഒന്നും ആവശ്യമില്ല. ഇനി നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത്? ഭഗവാന് വേണ്ടി. ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. മനസ്സിലായോ? അപ്പൊ അതാണ് ഓം തത് സത് എന്ന് പറയുന്നത്. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ ഓം തത്സത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. അതിന് എല്ലാം കൂടി ചേർന്ന് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കുകയാണ് എല്ലാ കാര്യങ്ങളും എന്നുള്ളതാണ് അതിന്റെ അർത്ഥം കേട്ടോ. അശ്രദ്ധയാഹുതം തത്തം തപസ്തപ്തം ഹൃതം ചയത് അസദ്യുത്തിച്ഛതേ പാർത്ഥാന ച തത്പ്രേത്യ നോയിഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ എന്തും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ്? അതുകൊണ്ട് നമുക്ക് ഒരു ഗുണമില്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിലെ ആരെ കൊണ്ടുവരണം? ഭഗവാനെ കൊണ്ടുവരാനാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതിലെന്താണ്? അപ്പൊ എന്ത് നമ്മുടെ വാക്കുകൾ കൊണ്ട്, മനസ്സുകൊണ്ടായാലും വാക്കുകൾ കൊണ്ടായാലും ബുദ്ധി കൊണ്ടായാലും എന്തുകൊണ്ടുള്ള മനസ്സുകൊണ്ട് ചെയ്യുന്ന എന്ത് പ്രവർത്തികളാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. എപ്പോഴും മറ്റുള്ളവരുടെ മേലെ ഒരു എന്താ പറയാ ചീത്ത ഒരു മനോഭാവം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മളിപ്പോ ഇത് ഭഗവാനോട് സമർപ്പിച്ചിട്ട് നമ്മൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കൂടി നമ്മൾക്കറിയാം, നമ്മൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് എഫക്ട് ചെയ്യുന്നത് ആരെയാണ്? നമ്മളെ തന്നെ. ശരീരത്തിനെയാണ്. മുമ്പിൽ നിൽക്കുന്ന ആളെയോ നമ്മൾ കുറ്റം പറയുന്ന ആളെയോ അല്ല. അപ്പൊ ബാധിക്കുന്നത് നമ്മളെയാണ് എന്ന് മനസ്സിലാക്കണം, മറ്റുള്ളവരെ അല്ല എന്നുള്ളത് ആദ്യം പഠിക്കണം. അത് പഠിച്ചാൽ തന്നെ നമ്മൾ കുറച്ച് ബാലൻസ്ഡ് ആവും. അതുകൊണ്ട് തന്നെ അപ്പം അതിന് ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? നിങ്ങൾ എല്ലാം എനിക്ക് സമർപ്പിച്ചോളൂ, എല്ലാം ഞാൻ നോക്കിക്കോളാം. ഭഗവാൻ നമുക്ക് അഷുറൻസ് തരികയാണ് അല്ലെ. അപ്പൊ ഇനി എന്ത് ചെയ്യണം? നമ്മുടെ ഓരോ പ്രവൃത്തികളിലും ഓരോ സ്മരണയിലും ഭഗവാനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ് ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതിന് എന്താണ്? ആ ഒരു സ്മരണ നമ്മൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നിരന്തരമായി നാമം ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇനി എന്താണ് ചോദ്യങ്ങൾ? എടുത്തോളൂ കേട്ടോ, ചോദ്യങ്ങൾ പറഞ്ഞോളൂ. നോക്കാം. അധികം ചോദ്യങ്ങളില്ല. ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? എന്താ ചോദിച്ചത്? ശാസ്ത്രവിധി ഒന്നും പിന്തുടരാതെ തങ്ങളുടെ ശുദ്ധഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? അവരിൽ ഏത് ഗുണമാണ് കാണുന്നത് എന്നുള്ളതാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഫുൾ അധ്യായം അതിന്റെ ഉത്തരങ്ങളാണ്. നമ്മൾക്ക് പലതരത്തിലുള്ള യജ്ഞങ്ങളും പലതരത്തിലുള്ള തപസ്സും ദാനവും ഒക്കെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? ഇവിടെ ശ്രദ്ധ എന്താണ്? ഹരേ കൃഷ്ണ, ചോദ്യം എന്റെ അടുത്തില്ല, ഒന്നും കൂടി പറയാമോ? ഇവിടെ ശ്രദ്ധ എന്നാൽ എന്താണ്? ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസമാണ്. നമ്മൾ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നല്ല കേട്ടോ. ഇവിടെ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ് നമ്മളുടെ കേട്ടോ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം ആണ് അർത്ഥം. ഇനി അടുത്തത് എന്താണ്? ശ്ലോകം 4 എന്താണ് പറയുന്നത്? നാല് എന്താ പറയണേ? സാത്വികരായിട്ടുള്ള നിങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത്? രാജസ്വഭാവികൾ അസുരന്മാരെയും ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രധാനികളും ആരാധിക്കുന്നു. ഇനി അടുത്തത് എന്താണ് പറയുന്നത്? ആഹാരങ്ങളാണല്ലേ 3 തരത്തിലുള്ളത്. സത്വഗുണം, തമോ ഗുണം. സത്വഗുണത്തിലുള്ള ഒരു ആഹാരം എന്താണെന്നാ പറഞ്ഞത്? പുളിരസം. അത് അല്ല മകജി. സാത്വികത്തിലുള്ളത് ദീർഘായുസ നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 8ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനാണ് അത് കേട്ടോ. ഇനി അടുത്തത് എന്താണ്? രാജസത്തിലുള്ളത് എന്താണ്? അതാണ് കയ്പ്, പുളി, ഉപ്പുരസമൊക്കെ വരുന്നത്. അതാണല്ലേ നമ്മൾക്ക് രാജസ്വഭാവമാണ് അധികം കാണിക്കുക.
കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികളാണ് ഇഷ്ടപ്പെടുന്നത്. അത് അവർക്ക് എന്താണ് നൽകുക? ദുഃഖവും രോഗങ്ങളുമാണ് നൽകുക കേട്ടോ. ഇനി അടുത്തത് എന്താണ്? ഇനി താമസത്തിൽ എന്താണ്? സ്വാദ് നഷ്ടപ്പെട്ടത്, 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തത്, ദുർഗന്ധമുള്ളത്, തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങൾ. ഇതാണ് താമസ സ്വഭാവികളുടെ ഭക്ഷണം എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താ ചോദിക്കുന്നത്? ഓരോ ഗണത്തിലുള്ളവരുടെയും ദാനം. ദാനം യജ്ഞം കഴിഞ്ഞിട്ടില്ലേ ദാനം വരുന്നതോ? ആദ്യം ദാനാണോ ചോദിക്കുന്നത്? യജ്ഞാണ് ചോദിച്ചത്. അടുത്ത ചോദ്യം യജ്ഞാണ്. ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വികം എന്ന് പറയുന്നത്. ഇനി ഭൗതികമായി ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട്, എപ്പോഴും രാജസം എന്ന് പറയുന്നത് നമ്മളുടെ ആഗ്രഹപൂർത്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അത് യജ്ഞമായാലും തപസ്സായാലും എന്തായാലും ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് രാജസം. ഇനി അടുത്തത്, ഇനി വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണവും മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെ ചെയ്യുന്നത് തമോ ഗുണത്തിലുള്ള യജ്ഞമാണ്. ഇനി ദാനം എന്ന് പറയുന്നത് എന്താണ്? ഇതാണ് അല്ലെ, 20-ാമത്തെയാണ് തോന്നുന്നുണ്ട് ദാനം. അതെ, 20-ാമത്തെ ശ്ലോകമാണ്. അതിന്റെ വിവർത്തനമായിട്ടാണ് വരിക. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലിച്ച കൂടാതെയും ഉചിതമായ വേണ്ടുന്ന കാലത്ത് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ നമ്മൾ ദാനം കൊടുക്കുന്നത് ആർക്കാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നന്നായി ആലോചിച്ചിട്ട് വേണം നമ്മൾ ദാനം കൊടുക്കുമ്പോൾ. അവർക്ക് ഗുണമുണ്ടാവണം, നമ്മൾക്കും. അപ്പൊ നമ്മൾക്ക് ദോഷം ഉണ്ടാവില്ല. അവരത് നല്ല രീതിയിലാണ് ഉപയോഗിക്കണത് എന്നുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് തിരിച്ച് ദോഷമായിട്ട് വരും. അതുകൊണ്ടാണ് അർഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി കൊടുക്കണം എന്ന് പറയുന്നത്. ഇനി അടുത്ത രാജസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനമാണ് രാജസം. ഫലം ഉദ്ദേശിച്ചിട്ടാണ്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾക്ക് എന്തെങ്കിലും അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, അപ്പൊ നമ്മുടെ ഒരു മാരേജ് ഒക്കെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിൽ ഇനി അടുത്തത് നമ്മുടെ വീട്ടിൽ മാരേജ് വരെ അവർ തിരിച്ചു തരും എന്നുള്ള ആ ഒരു എക്സ്പെക്ടേഷൻ നമ്മുടെ ഉള്ളിൽ വെക്കില്ലേ? അതും എന്താണ്? രാജസാണ്. തിരിച്ചു നമ്മൾക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ ഒരിക്കലും നമ്മൾ മറ്റുള്ളവർക്ക് ഒന്നും കൊടുക്കരുത് എന്നാണ് പറയുന്നത്. തിരിച്ചു വന്നാൽ അത് ഭഗവാന്റെ അനുഗ്രഹമാണ് നമ്മൾക്ക്. ഇനി അടുത്തത് എന്താണ്? ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം ആദരം കൂടാതെയോ അവജ്ഞയോടെ നൽകപ്പെടുന്നതാണ് അല്ലെ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ദാനം കഴിഞ്ഞ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഓരോ ഗുണത്തിലുള്ളവരുടെ തപസ്സുകൾ. ഏത് തരത്തിലുള്ള തപസ്സൊക്കെയാണ് ഉള്ളത്? വാഗ്മയം, ശാരീരികമായ തപസ്, വാഗ്മയമായ തപസ്, മനോമയമായ തപസ്, മനസ്സുകൊണ്ടുള്ള തപസ് അല്ലെ. ഇത് 3 തരത്തിലുള്ള തപസ്സാണ് ഉള്ളത്. ക്വസ്റ്റ്യൻ ഒന്നും കൂടി വായിക്കും മാതാജി, എന്താണ് ശരിക്കും? ഓരോ ഗണത്തിലുള്ളവരുടെയും അപ്പൊ ഇത് 3 എഴുതേണ്ടത്. ശാരീരികമായ തപസ്, വാഗ്മയമായ തപസ്, മനോമയമായ തപസ്. ഇതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? 3 വിധം തപസ്സുകൾ ഏതെല്ലാം? അതിന്റെ ഉത്തരാണ് ഇത് അല്ലെ, വാഗ്മയം. അതിന് മുമ്പത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഓരോ ഗുണത്തിലുള്ളവരുടെ തപസ്സുകൾ. ഓരോ ഗുണത്തിലുള്ള തപസ്സുകളുടെ ഫലം എന്താണ്? ഓരോ ഗുണത്തിലുള്ളവരെയും തപസ്സുകൾ തനിത്തനിയെ തനിത്തനിയായി കൊടുത്തിട്ടുണ്ടല്ലോ മാതാജി, ഉണ്ടല്ലോ. അതായത് ഈ 3 വിധത്തിലുള്ള തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം. 17-ാമത്തെ ശ്ലോകമാണ് വരുന്നത്. 17, 18, 19 വരിക. ഇനി ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെട്ട തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. പിന്നെ അടുത്തത് എന്താണ്? മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ച് അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന തപസ് തമോഗുണമാണ്. അപ്പൊ 3 തരത്തിലുള്ള തപസ് ഉണ്ട്. അതിന്റെ പേര് എന്ന് പറയുന്നത് എന്താണ്? ശാരീരികമായ തപസ്, വാഗ്മയമായ തപസ്, മനോമയമായ തപസ് എന്ന് പറയുന്നത്. ഈ മറ്റേത് എന്താ പറയുന്നത്? ആ തപസ്സുകള് ഈ 3 തപസ്സാണെന്നുണ്ടെങ്കിലും സാത്വികം എപ്പോഴാവുന്നത്, രാജസം എപ്പോഴാവുന്നത്, തമോ ഗുണത്തിൽ എപ്പോഴാവുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ ഉത്തരമാണ് ഇത് പറയുന്നത് കേട്ടോ. ഏത്? ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെ ചെയ്താൽ അത് സാത്വികം. ഇനി ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന അവസ്ഥ രാജസം. അതുപോലെ മൂഢബുദ്ധിക്കോ സ്വയം പീഡനം അനുഭവിച്ച് അല്ലെ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യുന്നത് താമസം. ഹരേ കൃഷ്ണ. കഴിഞ്ഞില്ലേ ക്വസ്റ്റ്യൻസ്? കഴിഞ്ഞിട്ട് വാഞ്ചാകൽപ
कृपा सिंधुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः आनंद कोटि वैष्णव की जय प्रभुपाद की जय गुरु महाराज की जय गौर प्रेमानंदे हरि हरि बोल हरे कृष्णा।